ഒരു കോടി നന്മകൾ നൽകി നീ എൻ ജീവിതത്തോണി നിറച്ചുവല്ലോ. ഒരായിരം നന്ദി തൻ പൂക്കളുമായി തിരുമുന്നിൽ വന്നു ഞാൻ സ്നേഹനാഥ. ഒരു കോടി നന്മകൾ നൽകി നീ എൻ ജീവിതത്തോണി നിറച്ചുവല്ലോ.
ക്രൈസ്തവർക്ക് കാവലാകും ധീരനാ
ഇച്ചിലമ്പാടി ദേവാലയത്തിന്റെ ഈ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഓരോരുത്തർക്കും അവരുടെ ജീവിത അന്ത്യത്തെക്കുറിച്ചും ജീവിതത്തിന്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ഒരു പ്രചോദനമായി തീരട്ടെ. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. തുടർന്ന് വരുന്ന ശുശ്രൂഷകളൊക്കെയും അനുഗ്രഹമായി തീരുവാനായിട്ട് നമുക്ക് ഏവർക്കും ഒരുമയോടുകൂടി ചേരാം. നമുക്ക് പൊതുവായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന ദൗത്യം, ഒരു ക്രൈസ്തവനായതുകൊണ്ട് വിശുദ്ധിയിലേക്ക് നമ്മൾ പിടിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം പ്രത്യേകമായിട്ട് നമുക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ പിതാവ് നമ്മോട് കൂടെ ആയിരുന്നുകൊണ്ട് നമ്മുടെ ജീവിതയാത്രയിൽ കരുത്തേകി ഈ രൂപതയും ഈ പ്രദേശത്തെയും ഈ ദൈവജനത്തെയൊക്കെയും ക്രിസ്തുവിലേക്ക് നയത്തോടെ ചേർന്ന് നമ്മുടെ ജീവിത ദൗത്യം പൂർത്തീകരിക്കുവാനുള്ള യാത്രയിൽ നമുക്ക് കരുത്തും തുണയുമേകുമെന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്ക് ആയിരിക്കാം.
ഇവിടെ ദിനാഘോഷത്തിനും മറ്റ് പിതാക്കന്മാരുടെയും വൈദികരുടെയും ഓർമ്മ ആചരിക്കുകയും ഈ ദേവാലയത്തിന്റെ ജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടി ഇവിടെ ആയിരിക്കുന്ന നമുക്ക് വിവിധ ഇടങ്ങളിൽ ഇരുമരത്തിന്റെ മുൻപാകെ ഈ ശ്ലീബായുടെ മുമ്പാകെ നമ്മൾ ആയിരിക്കുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പൊതുവായ വിശ്വാസ ദർശനവും വിശ്വാസ ദൗത്യവും മനസ്സിലാക്കിക്കൊണ്ട് ഒരു രൂപതയായി നമ്മുടെ പിതാവിനോട് ചേർന്ന് സഭയോട് ചേർന്ന് നല്ലൊരു ക്രൈസ്തവനായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഇടയാകാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ടും തുടർന്ന് വരുന്ന ശുശ്രൂഷകൾ നമ്മൾ ദേവാലയ അഭിവന്യ പിതാവിൻ്റെ മുഖ്യമായ കാർമ്മികത്വത്തിൽ നമ്മൾ കുടിമര കൂദാശ നടത്തുകയും അഭിവന്യ പിതാവിനോട് ചേർന്ന് സന്ധ്യാ നമസ്കാരം പൂർത്തീകരിക്കുകയും നമ്മളെ ഈ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വഴി നടത്തിയ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പിതാക്കന്മാരെയും മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും ഓർക്കുകയും അവരുടെ ഓർമ്മയെ ആചരിച്ചുകൊണ്ട് ഖബറിങ്കൽ അവർക്ക് വേണ്ടി ധൂപമർപ്പിച്ച് നമ്മൾ നേർച്ച സ്വീകരിച്ചായിരിക്കും നമ്മൾ പോവുക എന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. ഈ കൂദാശയ്ക്ക് വേണ്ടി കടന്നു വന്നിരിക്കുന്ന അഭിവന്യ പിതാവിനെ ഇടവക വികാരിയുടെയും ഇവിടെ ആയിരിക്കുന്ന ദൈവജനത്തിൻ്റെയും നാമത്തിൽ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമുക്ക് ഒരുമിച്ച് ഒന്ന് ചേർന്ന് ഈ ശ്രീബായുടെ മുമ്പാകെ പ്രാർത്ഥിക്കുകയും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവവിശ്വാസം പ്രോജ്വലിപ്പിക്കുകയും ചെയ്യുവാൻ പരിശ്രമിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഓശാന. തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ബലവാനേ നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി. സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളാടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാരാജാവേ നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ കാശം വരണമേ. നിന്റെ ഒരു ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പോൾ നീ ഞങ്ങൾക്ക് തരണമേ. നിങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഇതോടുന്ന രാജ്യം ശക്തി മഹത്വം ദൈവമുള്ളതാവുന്നു. ആമേൻ. മറിയമേ നിനക്ക് സമാധാനം. കർത്താവ് നിന്നോടുകൂടെ നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഒരു ഫലമായ നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് വീക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ബലഹീനന്മാരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളോ കരുണയും ലോകങ്ങളും നീക്കും ശ്രീപ്പെടുമാറാകണമേ. ഞങ്ങളുടെ ദൈവമായ മിശിഹാതമ്പുരാനേ, പൈശാചിക ശക്തിയിൽ നിന്നും ലോകത്തെ രക്ഷിച്ചു എന്ന നിന്റെ കുരിശിനെ നീ ആശീർവദിക്കണമേ. എന്തെന്നാൽ വിലക്കപ്പെട്ട മരത്തിൻ്റെ കനി ഭക്ഷിച്ചതുപോലെ നിയമലംഘനത്തിലകപ്പെട്ട ആദ്യ മനുഷ്യൻ്റെ പാപമാകുന്ന തിന്മയെ നീ കുരിശുമരണത്താൽ നീക്കിക്കളഞ്ഞിരിക്കുന്നുവല്ലോ. കർത്താവേ, കുരിശിനെ എൻ്റെ മുമ്പിൽ വണങ്ങുന്നവരും പ്രാർത്ഥിക്കുന്നവരും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ആരോഗ്യം കണ്ടെത്തുവാൻ ഇടയാക്കണമേ. ആയുഷ്കാലം മുഴുവൻ കുരിശിൻ്റെ തണലിൽ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ നിയോഗ്യരാക്കണമേ. മോറൻ വാലോഹാൻ ലോൽമേൻ. എന്നാൽ വൈരിയെ വീഴ്ത്തിയിടും ഞങ്ങൾ. ഹല്ലേലൂയ. നിന്നാമത്താൽ ദ്വേഷികളെക്കാൾ കീഴാക്കും.
ദ്വേഷികളെ നിങ്ങളെ വീണ്ടതു നീ ഹല്ലേലൂയ. വലിയ ലക്ഷിപ്പിച്ചതു നീ പാർക്കുമോ. മെൻപോലം മദാമുൽവോലം ഉൽമീനാമേ. വിജയിക്കും മനുഷ്യം ശ്ലീബാവൈരി വിജയിച്ചു. ശ്ലീബായിൽ പുകഴുന്നോർക്കാൻ എന്നും ശ്ലീബാതാനഭയം. സ്തോമൻ കാലോസ് എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിൽ നിന്ന് അനുഗ്രഹവും കരുണയും മനോണവും യാചിക്കണം. കരുണ്യവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ. സ്തോത്രവും പ്രഭയും പൂഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടപെടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. പാറയ്ക്കുമ്പോൾ തന്റെ അജഗണത്തിന് ശ്ലീബായെ ബലമുള്ള അഭയസ്ഥാനമാക്കുകയും അവകാശത്തിന് അതിനെ രക്ഷാകവചമായി തരികയും ചെയ്ത രക്ഷകനായ കർത്താവിന് സ്തുതി. ശ്ലീബാ കൊടിമരത്തിന്റെ പ്രതിഷ്ഠയുടെ ഈ സമയത്തും എല്ലാ പെരുന്നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അവന് യോഗ്യമാകുന്നത്. ബാറക്കുമോർ ഞങ്ങളുടെ മിശിഹാതബ്രാനെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുകയും നിന്നെ ശ്രീവായിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ അധരബലിയും ചിന്തകളാകുന്ന പരിമളധൂപവും നീ പരിപൂർണമാക്കണമേ. നിന്റെ ശ്രീവായ ഞങ്ങൾക്ക് സമാധാനം കൈവരിക്കുകയും സന്തോഷലബ്ധിയുണ്ടാകുകയും ചെയ്യട്ടെ. നിന്റെ ശ്രീവാ മുഖാന്തരം സഭ ഉന്നതി പ്രാപിക്കുകയും അതിൻ്റെ മക്കൾക്ക് സംരക്ഷണം ലഭിക്കുകയും ചെയ്യട്ടെ. നിന്റെ ശ്രീവായ ഞങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമേ. ആത്മാക്കൾ നിർമ്മലരായി തീരണമേ. നിന്റെ ശ്രീവാ മൂലം ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും സുഹൃതങ്ങൾ വർദ്ധിക്കുകയും ചെയ്യട്ടെ. ദുഷ്ടശത്രു പരാജിതനാവുകയും നിഷ്കന്മഷൻ പരിപൂർണരാകുകയും ചെയ്യട്ടെ. നിന്റെ ശ്രീബായാൽ ജീവനോടിരിക്കുന്നവർ സജ്ജരാകുകയും പരേതർ പുനരുദ്ധാനം പ്രാപിക്കുകയും ചെയ്യട്ടെ. അന്ത്യ ദിവസത്തിൽ ഞങ്ങൾ അതിൻ്റെ പാർശ്വങ്ങളിൽ സംരക്ഷിക്കപ്പെടുകയും നിന്നോടൊന്നിച്ച് നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കും. ബാറക്കുമോൻ എല്ലായ്പ്പോഴും നമിച്ചിടൂ ഞങ്ങൾ ശരണമതായും രക്ഷയതായും നിത്യതിന്മേ വരച്ചിടൂ നിന്നും രക്ഷിച്ചിടും. രാപ്പകൽ ഞങ്ങളെ ദുഷ്ടൻ തൻ സൈന്യങ്ങളിൽ നിന്നു ശ്ലീബാ ബാരക്കുമോ. കടലതിനെ തന്നോടെ വടിയാൽ ഭാഗിച്ചു മൂസ. ഇസ്രായേല്യരെ വീണ്ട മോറാനേശു ശ്ലീബായ തുറന്നാൻ പാതാളം മൃതരേർപ്പിച്ചു. സ്തുത്യൻ മിശിഹ കബറിനും പറുദീസായ ജീവൻ മാർഗമതേ ഗീത മുറിയോറാഹിമലൈ നുവാദാരേ. ഈ കൊടിമരത്തിൻ്റെ തളിപ്പിനും ശുദ്ധീകരണത്തിനുമായി ജീവനുള്ള ശ്ലീബായുടെ അടയാളത്തിൽ മുദ്രകുത്തിക്കൊണ്ട്
ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഈ ജലം ആശ്വദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതുമായ ശ്ലീമാടെ അടയാളത്തിൽ മുദ്രകുത്തിക്കൊണ്ട് ഈ കൊടിമരം ശുദ്ധീകരിക്കപ്പെടുന്നു. ക്രൂശിതനേശു സ്തോത്രം തൻ ശബ്ദത്താൽ കോട്ടകളിളകി മൃതരെഴുന്നേറ്റു സ്തുതി പാടേ. കുരിയലായിസോൻ കുരിയലായിസോൻ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണമേ നീക്കും നിനക്ക് സ്തുതി. പാർക്കുമോ. നമ്മൾ ഏവരും ഇപ്പോൾ ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അഭിമന്യ പിതാവിൻ്റെ മുഖ്യ കാർമ്മികത്തിൽ സന്ധ്യാ നമസ്കാരം നമ്മൾ നടത്തുകയും അതിന് ശേഷം മുൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പിതാക്കന്മാർ അധിവസിക്കുന്ന വിശ്രമിക്കുന്ന വിശ്രമ സങ്കേതത്ത് സെമിത്തേരിയിൽ ധൂപപ്രാർത്ഥനയും അവരുടെ ഓർമ്മ കഴിച്ചുകൊണ്ട് ഏറ്റവും യഥോചിതം ഈ ജൂബിലി ആഘോഷങ്ങൾക്ക് കൂടിവരവിനും നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഒരുങ്ങുകയും നമ്മളെ തന്നെ നമുക്ക് ഒരുക്കുകയും ചെയ്യാം. എല്ലാവരും ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കണം. പ്രിയമുള്ളവരെ, നമുക്ക് ദേവാലയത്തിൽ ശാന്തമായി സ്വസ്ഥമായി ഇവിടെ ക്രമീകരിക്കുന്ന ഇരിപ്പിടങ്ങളിലൊക്കെ ഇരിക്കാം. നമുക്കറിയാവുന്നതുപോലെ ഇച്ചിലമ്പാടി ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട 2 ദിനങ്ങളാണ് ഇന്നും നാളെയും. നാളെ നമ്മോട് ചേർന്ന് നമ്മുടെ ഭദ്രാസനത്തിലെ വിവിധ പ്രദേശങ്ങളിലെ ഇടവുകളിലെ വിശ്വാസികൾ വരികയും ഭദ്രാസന ദിനം നമ്മുടെ ജൂബിലി പ്രമാണിച്ച് ഈ ദേവാലയത്തിൽ നാം ആഘോഷിക്കുകയും ചെയ്യുന്നുവല്ലോ. എന്നാൽ ഇന്ന് ഈ ഇടവക സമൂഹം മാത്രം ഉൾക്കൊള്ളുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മോട് സംവദിക്കുവാൻ, സംസാരിക്കുവാൻ, ഈ ജൂബിലിയുടെ അനുഗ്രഹങ്ങൾ നൽകുവാൻ, നമ്മെ പ്രബുദ്ധരാക്കുവാൻ നമ്മുടെ ഭദ്രാസനാധ്യക്ഷൻ അഭിയുന്നി മക്കാറിയോസ് പിതാവ് നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ അല്പസമയം പിതാവ് നമ്മോട് വചനം സംസാരിക്കും. പിതാവിൻ്റെ സന്ദേശത്തിനായി നമുക്ക് കാതോർക്കാം. വെളി നിൽക്കുന്ന എല്ലാവരും ദയവ് ചെയ്ത് ദേവാലയത്തിനുള്ളിലേക്ക് കടക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ സ്വർഗീയ മധ്യസ്ഥനായ നമ്മുടെ കാവൽ പിതാവ് മാർത്തോമാ ശ്ലീഹായുടെ
പ്രത്യേക മാധ്യസ്ഥവും നമ്മുടെ രൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും നമ്മുടെ പുണ്യപിതാവ് ദേവദാസന്മാർ ഇവാനൂസിൻ്റെയും ഈ ലോകത്തിന് ദൈവത്തെ നൽകിയ നമ്മോടുകൂടി എന്നുമായിരിക്കുന്ന നമ്മുടെ പരിശുദ്ധ അമ്മയുടെയും സ്വർഗീയ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ട് സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ ബദനി സന്യാസ സമൂഹത്തിൻ്റെ സുപ്പീരിയർ ജനറൽ വന്യ മത്തായി കടവിലച്ചൻ, നമ്മുടെ ഇവിടുത്തെ പ്രോവിൻസിൻ്റെ വൈസ് പ്രൊവിൻഷ്യൽ, നമ്മുടെ ഇടവകയുടെ തദ്ദേശ വൈദികാപുത്രനുമായിരിക്കുന്ന കൈപ്പനയുടെ അച്ഛൻ, നമ്മുടെ പുത്തൂർ ഭദ്രാസനത്തിൻ്റെ മൈനസ് സെമിനാരി റക്ടർ പ്രിയ ബഹുമാനപ്പെട്ട ദാനിയേൽ കടകംപള്ളിലച്ഛൻ, ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ ഇടവകയുടെ വികാരി മെൽവിനച്ഛൻ, സന്നിഹിതരായിരിക്കുന്ന വൈദിക സഹോദരങ്ങളെ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, ഈ ഇടവകയുടെ മിഷണറി സിസ്റ്റർ രശ്മി, സിസ്റ്ററിനോട് ചേർന്ന് ഈ ഇടവകയുടെ മകളായിരിക്കുന്ന അഞ്ജന സിസ്റ്റർ കുറച്ച് ദിവസമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു. മറ്റ് സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വലിയ സന്തോഷത്തിൻ്റെ മുഹൂർത്തങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമ്മൾ കാര്യങ്ങൾ പ്രത്യേകമായി ക്രമീകരിക്കുന്നു. കാലോചിതമായി ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതങ്ങളിലേക്ക് വരുന്നതിനെ അനുസ്മരിച്ചുകൊണ്ട് ദൈവം നമ്മളെ നടത്തിയതിനെ നെഞ്ചിലേറ്റിക്കൊണ്ട് ദൈവകൃപ അതൊന്നു മാത്രം മതിയെന്ന വിശുദ്ധനായ പൗലോസ്ലീഹായുടെ ആ വലിയ മനോഭാവം പല രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടാണ് നമ്മുടെ രൂപതയുടെ വാർഷികവും നമ്മുടെ പിതാക്കന്മാരുടെ, പ്രത്യേകിച്ച് നമ്മുടെ ആദ്യ ഇടയനായ ദിവനാസ്യോസ് മെത്രാപ്പോലീത്തായുടെയും നമ്മുടെ ആദ്യത്തെ കാതോലിക്ക ബാബ തിരുമേനി സിൽ പിതാവിൻ്റെയും സേവറോസ് പിതാവിൻ്റെയും നമ്മുടെ രൂപതയിൽ നിന്ന് ആദ്യം ദൈവസന്നിധിയിലേക്ക് കടന്നുപോയ ഏബ്രഹാം കളപ്പാട്ടച്ചൻ്റെയും ഓർമ്മയുടെ മുമ്പിലായിരിക്കുമ്പോൾ കഴിഞ്ഞ 50 വർഷമായി ഈ കൂട്ടായ്മയിലൂടെ ഇവിടുത്തെ ദൈവജനവും അതുപോലെ ഈ പ്രദേശവും നാനാ മതസ്ഥരും ഒരു ദൈവിക സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് കൃപ നിറയുന്നവരായി, കൃപ നിറയുന്ന കുടുംബങ്ങളായി സഭയോടും ഭദ്രാസനത്തോടും ഈ നാടിനോടും ചേർന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോൾ മനസ്സിന് അല്പം നമുക്ക് വേദന തരുന്ന ഒരു കാര്യമാണ്. നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ കാതോലിക്ക ബാബ തിരുമേനി ഇവിടെ സന്നിഹിതനായിരിക്കേണ്ടതായിരുന്നു നാളെ. എന്നാൽ ഡോക്ടർമാരുടെ പ്രത്യേകമായ കർശനമായ നിർദ്ദേശത്തെ തുടർന്ന് പരിശുദ്ധ ബാബ തിരുമേനിക്ക് ഇങ്ങോട്ട് യാത്ര ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് പിതാവ് നമ്മോടുകൂടി ഉണ്ടായിരിക്കുകയില്ല. പിതാവിൻ്റെ അനുഗ്രഹ ആശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിലും നാളെ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലുണ്ട് സഭയുടെ തലവനോടും പിതാവിനോടും ചേർന്ന് നിന്നുകൊണ്ട് പിതാവ് പുത്തൂർ ഭദ്രാസനത്തോടും ഈ ദൈവജനത്തോടും ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ പുണ്യപിതാവിൻ്റെ ആ വലിയ സ്വർഗീയ ദർശനം, ദൈവസ്നേഹം അനുഭവിപ്പാനും ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തുവാനുമായി ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും ഇവിടെ നമ്മളോടി ആയിരിക്കുന്നുവെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് 2 പിതാക്കന്മാർ നാളെ ഇന്ന് തന്നെ എത്തിക്കഴിഞ്ഞു, നമ്മോടുകൂടി നാളെ ഉണ്ടായിരിക്കും. ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ ഈ കൂട്ടായ്മയെ പ്രത്യേകമായി അഭിനന്ദിക്കുകയും പരിശുദ്ധ അമ്മ ദൈവസന്നദ്ധയിൽ അവൾക്ക് നൽകിയ ആ വലിയ അനുഗ്രഹത്തെ വിശേഷിപ്പിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാവ് ദൈവത്തിൽ ആനന്ദിക്കുന്നു. പുത്തൂർ ഭദ്രാസനം ഈ വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഇച്ചിലമ്പാടിയിലെ ഈ ഇടവക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോ കുടുംബങ്ങളും
ആ ആത്മാവിൻ്റെ നിറവിൽ, ആനന്ദത്തിൻ്റെ നിറവിലായിരിക്കുമ്പോൾ കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവപദ്ധതിയുടെ ഭാഗമായി ചെറിയ ഒരു സമൂഹമായി നമ്മുടെ പൂർവ്വപിതാക്കന്മാർ സഭയുടെ തനതായ പാരമ്പര്യത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തനിമയിൽ ഈ കർണാടകത്തിൻ്റെ ഭാഗത്ത് 1967 സമാരംഭിച്ച മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സാന്നിധ്യം ഇന്ന് ഒരു രൂപതയായി, ഭദ്രാസനമായി ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൃപയെ തിരിച്ചറിഞ്ഞ് നമ്മുടെ പിതാക്കന്മാരും അവരോട് ചേർന്ന് പ്രവർത്തിച്ച വൈദികരും സന്യസ്തരും അവരോട് ഒട്ടും കുറവില്ലാതെ ശക്തമായ പിന്തുണയോടെ ആയിരുന്ന നമ്മുടെ ദൈവജനവും നമ്മളെ വഴി നടത്തിയ എല്ലാവരെയും നമുക്ക് പ്രത്യേകമായി ദൈവസന്നിധിയിൽ ഓർപ്പിക്കാം. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവം നമ്മോട് എന്താണ് ആവശ്യപ്പെടുന്നത്? എന്തിനാണ് നാം ഈ ലോകത്തിൽ ആയിരിക്കുന്നത്? എന്തെങ്കിലും പ്രത്യേകത നമുക്കുണ്ടോ? ഈ ഒരു ചിന്തയോടുകൂടി ഇന്നും നാളെയുമായി ഈ സുവർണ ജൂബിലിയുടെ ദൈവം തന്ന വലിയ അനുഗ്രഹത്തെ തിരിച്ചറിയുവാൻ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക്, ഓരോ കുടുംബത്തിനും, ഓരോ ദൈവജനത്തിനും ഇടയാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. 2010 സമാരംഭിച്ച പുത്തൂർ ഭദ്രാസനം ഈ കാലയളവിൽ പടിപടിയായി ദൈവപദ്ധതിയോട് ചേർന്ന് ദൈവദത്തമായി നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം അറിയിക്കുവീൻ, ഞാൻ വരുന്നതുവരെ എൻ്റെ ഓർമ്മയ്ക്കായി ഈ അപ്പം മുറിക്കുകയും ഈ പാൻപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവീൻ, അതെൻ്റെ ഓർമ്മയാണ്, അത് ഗോകുൽത്തായിൽ ഞാൻ നിങ്ങൾക്കായി അർപ്പിച്ച ബലിയാണ്, അത് കൗതാശികമായി നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്ന് പരിശുദ്ധ മദ്ബഹായിൽ അർപ്പിക്കുമ്പോൾ ബലിയും ബലിവസ്തുമായി നിങ്ങൾ ഓരോരുത്തരും അതിൽ പങ്കുചേരുമ്പോൾ ഗെത്സമേൻ തോട്ടത്തിൽ ആരംഭിച്ച ഗോകുൽത്തായുടെ കുരിശുമരത്തിന്മേൽ പൂർത്തീകരിച്ച ആ വലിയ സ്വയം സമർപ്പണത്തിൻ്റെ ബലി കൗതാശികമായി ആത്മീയമായി ഇവിടെ നടക്കുമ്പോൾ ഞാനും നിങ്ങളും നമ്മുടെ കർത്താവിൻ്റെ തിരുഹിതം പോൽ അതിൽ പങ്കുചേരുന്നു. അവിടുത്തെ തിരുസാന്നിധ്യത്തെ അനുഭവിച്ചുകൊണ്ട് ദൈവമക്കളായി വളരുകയും ചെയ്യുന്നത് നമ്മുടെ അനുഭവമാണ്. ഈ അനുഭവങ്ങളാണ് നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ ഓർക്കുവാനും അവർ നമുക്ക് നൽകിയിരിക്കുന്ന നിരവധിയായിട്ടുള്ള നമ്മുടെ വളർത്തിയെടുത്ത വേദികളെയും മാതൃകകളെയും നമ്മുടെ നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ കാലഘട്ടത്തിന് ചേരുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ ദൈവദത്തമായി നമുക്ക് കൈവന്നിരിക്കുന്ന ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം അറിയിക്കുക എന്നുള്ള കർത്താവിൻ്റെ കൽപ്പന വ്യക്തിപരമായും സഭയായും പൊതുവായ സുവിശേഷ പ്രഘോഷണത്തിലൂടെയും സുവിശേഷം ജീവിക്കുന്നത് വഴിയായ മാതൃകയിലൂടെയും നാം അനുവർത്തിച്ചു വരികയാണ്. ഈ രീതിയിലുള്ള തിരിച്ചറിവും അതിലൂടെ ഉണ്ടാകുന്ന മനോഭാവങ്ങളുമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ധന്യമാക്കി മാറ്റുന്നത്. ഇന്ന് പ്രത്യേകമായി വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാണ്. ഇവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരമായിരിക്കും, അല്ലെ 2 കിലോമീറ്റർ ദൂരമായിരിക്കും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഓരോ വീടുകളുടെയും ഒരു സ്വർഗീയ മധ്യസ്ഥൻ എന്ന രീതിയിൽ നമ്മുടെ ഹൃദയങ്ങളിൽ കാത്തു പരിപാലിക്കുന്ന വിശുദ്ധ സഹദായുടെ നാമധേയത്തിലുള്ള ഒരു കുരിശടിയുടെ സമർപ്പണം അനുഗ്രഹീതമായ രീതിയിൽ ഈ ദേവാലയം അതിൻ്റെ സുവർണ നിറവിലായിരിക്കുമ്പോൾ
ഈ പ്രദേശത്തിന് വലിയൊരു മകുടമായി വളരെയധികം പ്രത്യേകമായ പരിശ്രമം കൊണ്ട് ഈ രൂപത്തിലാക്കുന്നതിൽ ഈ കൂട്ടായ്മയിലുള്ള ഓരോരുത്തരും, ഈ പ്രദേശത്തിലുള്ള ഓരോരുത്തരും, അതുപോലെ നല്ല മനസ്കരായ അനേകം പേര് കൈചേർത്തപ്പോൾ ഇന്നത് മനോഹരമായ, ഇതിലെ പോകുന്നവർക്കൊന്നും നോക്കാതെ പോകാൻ പറ്റാത്ത രീതിയിൽ അവരെ ആകർഷിക്കുന്ന ഒരു ഭവനമായി നമ്മുടെ മുമ്പിൽ ഈ പ്രദേശത്ത് രാരാജിക്കും. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഓരോരുത്തരെയും അഭിനന്ദിക്കുക. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ദണ്ഡന നമസ്കാരങ്ങളും നേർച്ച കാഴ്ചകളും ബാഹ്യമായി തീർച്ചയായിട്ടും ആ രീതിയിലേ നമുക്ക് ഓരോന്നും ചെയ്യുവാനായിട്ട് സാധിക്കും. എന്നാൽ അത് കേവലം ബാഹ്യ പ്രകടനങ്ങളായി മാറാതെ നമ്മുടെ പുണ്യപിതാവ് നമ്മളെ അനുസ്മരിപ്പിക്കുന്നത് പോലെ അത് കേവലം അനുസ്മരണമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് സന്യാസത്തിലായാലും ക്രിസ്തീയ ജീവിതത്തിലായാലും ദൈവമക്കളെന്നുള്ള ആ വലിയ വരം നാം അനുഭവിക്കണമെങ്കിൽ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആ കഴിവ് നാം നേടിയെടുക്കണമെങ്കിൽ ആന്തരികമായ രൂപീകരണം ഉണ്ടാകണം. ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പൊതുവായി നൽകപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാട്, അതിൻ്റെ ഒരു പരിധി വരെ വൈദിക വിദ്യാർത്ഥികൾ, സന്യാസ ജീവിതത്തിലുള്ളവർ, അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ആ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളിലൂടെ സാധാരണ മനുഷ്യർ കാണുന്നത് പോലെയോ മനസ്സിലാക്കുന്നത് പോലെയോ പ്രതികരിക്കുന്ന രീതി പോലെയോ അല്ലാതെ മറിച്ച് ചിന്തിക്കുവാൻ അകം രൂപപ്പെടുന്നു. ആ അകം രൂപപ്പെടുന്നതാണ് പ്രധാനമെന്ന് നമ്മുടെ പുണ്യപിതാവ് നമ്മളെ അനുസ്മരിപ്പിക്കും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വചനം കൃത്യമായി നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നു. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്നെ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകുവാനുള്ള കഴിവ് അവൻ നൽകി. ആ കഴിവ് ദൈവിക സാന്നിധ്യം കൊണ്ട് നമ്മുടെ വാക്കിലും പ്രവർത്തികളിലും നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഈ അകം ഉൾക്കാഴ്ച, ബാഹ്യമായി നമുക്ക് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഉൾക്കാഴ്ച ലഭിക്കുന്ന രീതിയിലുള്ള ബാഹ്യമായി നമുക്ക് ലഭിക്കുന്നതിന് എങ്ങനെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ സ്വീകരിക്കുന്നു, അതുപോലെ തന്നെ ആന്തരികമായ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ഓരോന്നിനെയും കാണുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും പ്രതികരിക്കുവാനും തുടങ്ങുമ്പോൾ ഈ ദൈവമക്കൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ജീവിതശൈലിയാണ് നാം ക്രമപ്പെടുത്തിയെടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കെട്ടിടം ദേവാലയമായി മാറുന്നത്. ദൈവമെല്ലായിടത്തും ഇവിടെ മാത്രമല്ല, ഈ ലോകത്ത് മുഴുവനുമുണ്ട് അവൻ്റെ സാന്നിധ്യം. എന്നാൽ ഇവിടെ ആ സാന്നിധ്യത്തിൽ വിശ്വസിക്കുന്നവർ ഹൃദയത്തിൽ ദൈവം വസിക്കുന്ന ആലയങ്ങളായി ഈ കെട്ടിടത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇത് ജീവിക്കുന്ന ദൈവിക സാന്നിധ്യമായി മാറും. കെട്ടിടം അല്ലാതെയായി അതിലൂടെ ദൈവഭവനം എന്ന വലിയ ഒരു ശക്തി, ഒരു നിർവൃതി, ഒരു വലിയ കാഴ്ചപ്പാട് ഈ പ്രദേശം ഉൾക്കൊള്ളുകയാണ്. പുറത്ത് നിൽക്കുന്നത് പോലെ ഇതിലൂടെ കയറി വരാൻ നമുക്ക് പറ്റുന്നില്ല. പുറത്ത് നിന്ന് നമ്മൾ ചെയ്യുന്നത് പോലെ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ വരുമ്പോൾ ഇത് വേറെയാണ്. ആ ഒരു മനോഭാവം, ആ ഒരു മാറ്റം, അതാണ് നമുക്ക് ആവശ്യം. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ കൂട്ടായ്മ പല രീതിയിൽ അതിൽ ഉൾച്ചേർന്നു. അതിൻ്റെ ഒരു പര്യവസാനമെന്ന നിലയിൽ, ഈ ജീവിതം കൊണ്ടൊരർത്ഥമുണ്ടെന്ന നിലയിൽ, ക്രിസ്ത്യാനിക്ക് യോഗ്യമായിരിക്കുന്ന ഒരു ജീവിതം നിങ്ങൾ നയിക്കുവീനെന്ന് പൗലോസ്ലീഹ ഉദ്ബോധിപ്പിച്ചതുപോലെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പുത്തൂർ ഭദ്രാസനത്തിൻ്റെ ഈ ഇച്ചിലമ്പാടി ദേവാലയത്തിലെ ഓരോ കുടുംബങ്ങളും ഓരോ വിശ്വാസിയും അത് തിരിച്ചറിഞ്ഞപ്പോൾ പലതിനെയും മറക്കാൻ, പലതിനെ ദൈവത്തിന് സമർപ്പിക്കുവാൻ, അവൻ്റെ കുരിശിനോടുകൂടി അവൻ ചെയ്ത ആ വലിയ ത്യാഗത്തോട് ചേർന്ന്
നമ്മുടെ പോരായ്മകളെയും പരിമിതികളെയും മറ്റുള്ളവരുടെ കുറവുകളെയും പരിമിതികളെയും ഒക്കെ സമർപ്പിക്കുവാനും അങ്ങനെ ഒരു കൂട്ടായ സമീപനത്തിൽ, ഒരു കൂട്ടായ്മയുടെ ശക്തിയിൽ ഈ രീതിയിലുള്ള ഒരു ഒരുക്കം പൂർത്തീകരിച്ച് അതിൻ്റെ പര്യാവസാനം നമ്മൾ നാളെ പരിശുദ്ധ ബലിയിലൂടെ ദൈവത്തിന് നമ്മൾ സ്തോത്രമർപ്പിക്കുമ്പോൾ, കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളുടെ ആ വലിയ സമർപ്പണം നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹത്തിന് പാത്രമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഓരോ സമർപ്പണവും ചെറുതും വലുതുമായ രീതിയിൽ പലത് കൂടുമ്പോഴാണല്ലോ പെരുവെള്ളമായി, പല തുള്ളികൾ കൂടുമ്പോഴാണ് പെരുവെള്ളമായി മാറുന്നത് പോലെ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെ വരാൻ പറ്റാത്തൊരു വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ മനസ്സുകൊണ്ട് നല്ലതാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ, ആ വലിയ കൂട്ടായ്മയുടെ വിസ്തൃതമായ മാനം ഇവിടെ തെളിയുകയായിരുന്നു. ആ ഒരു നിർവൃതിയിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ സന്ധ്യാപ്രാർത്ഥനയുടെ നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, നമുക്കൊരു പരിശുദ്ധ ബലി അർപ്പിച്ച് നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയ നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കണം. ആ രീതിയിൽ നടന്നില്ലെങ്കിലും ഈ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം സെമിത്തേരിയിൽ പോയി നമ്മുടെ മാതാപിതാക്കളെ നമുക്ക് ഓർക്കാം. ശാരീരികമായിട്ടുള്ള അവരുടെ വേർപാട് നമ്മളിൽ നിന്ന് എന്നേക്കുമായി മാറിപ്പോയി എന്നുള്ള ആ ഒരവസ്ഥ, അത് ഈ ലോകത്തിൻ്റെയും ഈ ലോകത്തിൻ്റെ പരിമിതിയുടെയും നമ്മുടെ ശരീരത്തിൻ്റെയും ഭാഗമാണ്. എന്നാൽ ദൈവത്തിൽ നിന്ന് വന്നത് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പരിമിതികൾക്കപ്പുറം, കൊടുക്കലും വാങ്ങലുമില്ലാത്ത, ഷണ്ടകളില്ലാത്ത, കുറ്റം പറയാത്ത, സ്വാർത്ഥതയില്ലാത്ത ദൈവത്തിൻ്റെ ആത്മാവ് ദൈവത്തോട് ചേർന്ന് നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ അവിടെ ആയിരിക്കുന്നുവെന്ന ആ സ്വർഗീയ അനുഭവം അത് ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ ദിവസങ്ങളിൽ, പ്രത്യേകം ഇന്നും നാളെയും നമ്മോടുകൂടി ഇവിടെയും നമ്മുടെ കുടുംബങ്ങളിലുമുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. എൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ ഹോശാന. ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനേ, കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളാടിയാരോട് കരുണ ചെയ്യുന്ന മിശിഹാരാജാവേ, നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഭൂമി ഞങ്ങൾക്ക് തരണമേ. നിങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ഞങ്ങളെ രക്ഷിച്ചോളണമേ. രാജശക്തി മഹത്വം ുള്ളതാകുന്നു. പറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിന്റെ ഫലമായി നമ്മുടെ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനേ, അനുകൂലത്തിന്റെ ദിവസത്തിൽ ദൃഷ്ടിയെ അനുബുദ്ധനാക്കി അനുകൂലമാക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ആശ്രയത്തോടുകൂടെ മരിച്ച് അതിന്റെ വരവനായി നോക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചുപോയവരെ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ. അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ഇടയിലുള്ളവരെ പാർപ്പിക്കണമേ. വന്നവനും വരുവാനിരിക്കുന്നവനും മരിച്ചവരെ അനുകൂലമാക്കുന്നവനുമായവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നുവെന്ന് ശരീരങ്ങളും ആത്മാക്കളും ശരിയായിട്ട് സിക്കുമാറാകണമേ. ആമേൻ. നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളെ നേരെ അടയ്ക്കരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാകുന്നു, ഞങ്ങളേറ്റു പറയുന്നു, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. കർത്താവേ, എന്റെ മരണമായി പോകുവാനായി നിന്റെ സ്നേഹത്തിനടുക്കിൽ നിന്ന് ഞങ്ങളെ ഇറക്കിക്കൊണ്ടുവന്നു, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ. കരുണയുള്ള ദൈവമേ, നിന്റെ വാതിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരമുട്ടുന്നു. നിന്നെ വന്നിക്കുന്നവരുടെ ആവശ്യങ്ങൾ മുടക്കരുതേ. ദൈവമേ, ബലഹീന ഞങ്ങളെ സഹായത്തിന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. നല്ലവരെ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം കേട്ട് കരുണയുണ്ട ഞങ്ങളുടെ യാചനകൾ നൽകണമേ. ആമേൻ. കർത്താവേ, കൃപ ചെയ്യണമേ. കൈക്കൊണ്ടടിയാളുടെ കർമ്മം മുറുകിയണമേ. അറിയുന്നലും അനുഗ്രഹവും അക്രമണങ്ങൾ ചെയ്യാതെ കാക്കണമേ നാഥ. കൃപയാ നിദ്രയെ ഞാൻ പാപം ചെയ്യിൽ നിൻ കൃപമോചനമരുളണമേ. സ്വച്ഛന്തമുറങ്ങും നേരം ദുഷ്ചിന്തകൾ ദുഷ്ടന്മാരും എന്നെ വന്നു ഭരിക്കായി വാ. ഈ രാവിൽ കാക്കണമെന്നേ. ആശ്വാസത്തോടുറങ്ങുമെനിക്കാവൂ നിൻ രക്തം കാവൽ. ഇതിന് സദൃശ്യമതാം സൃഷ്ടി കേൾക്കണമേ നീ സ്വാതന്ത്ര്യം. തുറങ്ങുമ്പോൾ കാവൽ ചെയ്യണമേ നിന്നുടെ ശക്തി. ആകണമേ നൽ ധൂപം പോ എന്റെ ഉറക്കം തിരുമുൻപിൽ. വാക്കന് നിവർത്തിക്കാൻ നിൻ കുരിശന്നുയർ കാത്തിടുക. എന്നെ താങ്ങിയ നിന്നൻപ നിന്നെ ഉണർവിൽ സ്തുതി ചെയ്യുക. വിളിവാവിശിഹാരക്ഷകനേ, വെളിവിൽ തന്നെ നിൻവാസം. വെളിവിൻ പുത്രന്മാർ നിന്നെ തന്നെ വന്ദിച്ചിടുന്നു. സ്തോത്രം സ്തോത്രം കർത്താവേ, സ്തോത്രം ആയിരമായിരമായി അനവധിയായി സ്തോത്രം നാഥ. കൃപ വേണം ഞങ്ങളിലെന്നോ. ഋത്വേകത്തോ മേഘത്തോ തൃത്വമായി സ്തുതി ചെയ്യും. പിതൃസുത പരിശുദ്ധാത്മാവ സത്യേകപരനായി സ്തോത്രം. യാചന നൽകിയിടുന്നവനെ പ്രാർത്ഥന കേട്ടു നിരപ്പായി. കൃപയാൽ യാചന നൽകണമേ. പരിശുദ്ധനായ വാവാതമ്പ്രാനേ, പരിശുദ്ധനാമത്താൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. രക്ഷിതാവായ തമ്പുരാനെ, ജയമുള്ള സ്ലീപായ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. പരിശുദ്ധനായ റൂഹാ തമ്പുരാനെ, ഞങ്ങളെ അതിന്റെ ദിവസത്തിന്റെ ഭവനങ്ങളാക്കി തീർക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, എല്ലാ സമയത്തും
നിന്റെ ദൈവത്തിന്റെ അച്ഛനുള്ള കീഴിൽ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. ആമേൻ. അത്യുന്നതന്റെ മറയിലിരിക്കുന്നവൻ ദൈവത്തിന്റെ നിഴലിൽ മാറ്റപ്പെടുന്നു. എന്നാൽ അവൻ വെറുതയുടെ കണിയിൽ നിന്നും വ്യർത്ഥ സംസാരത്തിൽ നിന്നും നിന്നെ രക്ഷിക്കും. നീ രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തെയും മധ്യാഹ്നത്തിൽ വീശുന്ന കൊടുങ്കാറ്റിനെയും ഭയപ്പെടുകയില്ല. എങ്കിലും അവ നിങ്ങളിലേക്ക് അടുക്കുകയില്ല. നാലോ നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലം നീ കാണും. ദോഷം നിന്നോടെടുക്കുകയില്ല. ശിക്ഷ നിന്റെ വാസസ്ഥലത്തിന് സമീപിക്കുകയുമില്ല. നിന്റെ കാലിൽ നിനക്ക് അടച്ചുണ്ടാകാതിരിപ്പാനായി അവർ തങ്ങളുടെ ഭുജങ്ങളിൽ നിന്നെ വഹിക്കും. അവനെന്നെ അന്വേഷിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും. അവനെന്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ബലപ്പെടുത്തും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തി. എന്റെ രക്ഷ അവനെ ഞാൻ കാണിക്കും. എന്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ സന്നിധിയിൽ നിന്നാകുന്നു. എന്നാൽ ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നില്ല, ഉറങ്ങുന്നുമില്ല. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ അതിനെ ഉപദ്രവിക്കുകയില്ല. കർത്താവ് നിന്റെ ഗമനത്തെയും നിന്റെ ആഗമനത്തെയും ഇതുമുതൽ എന്നേക്കും കാത്തുകൊള്ളും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. പാർക്കുമോ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മെൻപോലം പാദമുൽ പോലം കർത്താവേ, നിന്റെ കരുണയുടെ ചെറുകൻ കീഴിൽ ഞങ്ങളെ മറച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ. മഹത്വമുള്ള രാജാവായി രക്ഷകനായ മിശിഹ, സമാധാനപൂർണമായ സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ മറച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കണമേ. നിന്റെ സ്ലീബാ ദുഷ്ടനിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോടപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും നീ നൽകണമേ. കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് നീക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് നീക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. കർത്താവിന്റെ ബഹുമാനം നിന്റെ സ്ഥാനത്ത് നീക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു. വിശുദ്ധിയും മഹത്വമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശുദ്ധിയും മഹത്വമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശുദ്ധിയും മഹത്വമുള്ള തൃത്വമേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. നീ എന്നേക്ക് വിശുദ്ധിയും മഹത്വമുള്ളവനാകുന്നു. നീ എന്നേക്ക് വിശുദ്ധിയും മഹത്വമുള്ളവനാകുന്നു. നീ വിശുദ്ധിയുള്ളവനും നിർനാമം നീക്കും വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവേ, നിനക്ക് സ്തുതി. കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ, നീക്കും നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഇതോടെ രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാവുന്നു. ആമേൻ. മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിരൂപത്തിന് ഫലമായി നമ്മുടെ കർത്താവ് യേശു മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങൾക്കു മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സർവസൃഷ്ടിക്കും ഹേതുവായവനും മനുഷ്യരായ ഞങ്ങൾക്കും എന്റെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകാമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട് കഷ്ടതനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് തിരുമനസ്സായ പ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പിക്കാൻ വലിയ മഹത്വത്തോടെ വീണ്ടും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനും ഏകകർത്താവുമായ യേശു മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജയിപ്പിക്കുന്ന കർത്താവ് പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്നേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും പരിശുദ്ധിയുമുള്ള ഏകഗൃഹായിലും കാതോലികവും സ്നേഹികവും ഏകവും വിശുദ്ധവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. മാമോദിസ ഒന്ന് മാത്രമേ ഉള്ളൂ നിങ്ങളേറ്റു പറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമേൻ. ബാറക്കുമോസ് തോമൻ കാലോസ്. സത്യവാനായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. തിന്മകളൊക്കെയിൽ നിന്നും ദോഷങ്ങളൊക്കെയിൽ നിന്നും തിന്മപ്പെട്ട മനസ്സിൽ നിന്നും വേശ്യാദോഷ ചിന്തകളിൽ നിന്നും എല്ലാവിധ ശത്രുക്കളിൽ നിന്നും വഞ്ചനയുള്ള സ്നേഹിതരിൽ നിന്നും പിശാചുക്കളുടെ പരീക്ഷകളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ തിന്മകളിൽ നിന്നും അശുദ്ധ വികാരങ്ങളിൽ നിന്നും മ്ലേച്ഛമായ മോഹങ്ങളിൽ നിന്നും പൈശാചിക വിചാരങ്ങളിൽ നിന്നും തിന്മകരമായ ഒളിക്കപ്പെട്ട കണികളിൽ നിന്നും വ്യർത്ഥ ഭക്ഷണങ്ങളിൽ നിന്നും വൻചതിവുകളിൽ നിന്നും ഉത്തരിക്കേണ്ട കടങ്ങളിൽ നിന്നും ഇഹലോകത്തിനടുത്ത സകല പരീക്ഷകളിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചുകൊള്ളണമേ. ക്രോധത്തിന്റെ ശിക്ഷകളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കോപത്തിൽ നിന്നും ദ്വേഷത്തിൽ നിന്നും മിന്നലുകളിൽ നിന്നും ഇടികളിൽ നിന്നും വസന്തകളിൽ നിന്നും കഠിന പരീക്ഷണങ്ങളിൽ നിന്നും തീനരകത്തിൽ നിന്നും ചാകാത്ത പുഴുവിൽ നിന്നും കടാത്ത തീയിൽ നിന്നും പല്ലുകടിയിൽ നിന്നും കരച്ചിലിൽ നിന്നും കഷ്ടതരമായ ഭവിഷ്യത്തിൽ നിന്നും തിന്മപ്പെട്ട നാഴികയിൽ നിന്നും ഉപദ്രവകരമായ എല്ലാ ശക്തികളിൽ നിന്നും കർത്താവേ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ക്ഷാമത്തിൽ നിന്നും അഭയത്തിൽ നിന്നും പരിപരകരമായ എല്ലാറ്റിൽ നിന്നും അസഹ്യമായ ശിക്ഷകളൊക്കെയിൽ നിന്നും പോകുവാൻ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നുള്ള തിരുവചനത്തിൽ നിന്നും നിന്നിൽ നിന്നും ഞങ്ങളെ അകറ്റുന്നതായ സകലത്തിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഞങ്ങളുടെ കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ദയതോ നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ ഉത്തരവുള്ള ശരി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണമേ നീക്ക് നിനക്ക് സ്തുതി. പാലിക്കുമോ? എല്ലാവർക്കും അവിടെ ഇരിക്കാം. പ്രിയമുള്ളവരെ, ഇനിയുള്ള അല്പസമയം നമ്മുടെ ദേവാലയത്തിൻ്റെ ജൂബിലിയുടെ ഭാഗമായി ഈ ഇടവകയിലെ ഓരോ കുടുംബങ്ങളെയും ഈ ജൂബിലിയുടെ അനുസ്മരണാർത്ഥം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മൊമെൻറ്റോ ഇപ്പോൾ നൽകപ്പെടുന്നതാണ്. ഇത് തീർച്ചയായും ഒരടയാളമാണ്. നമ്മുടെ ത്യാഗത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ഒരു പ്രതീകമായിട്ട്
ഇപ്പോൾ ഈ ഇടവകയിലെ ഓരോ കുടുംബവും മുൻപോട്ട് കടന്നു വന്ന് അത് സ്വീകരിക്കണം. ആദ്യമേ ഇവിടെ വിളിക്കുന്ന പേരുകൾ അനുസരിച്ച് അതാത് കുടുംബങ്ങളിലെ ഇവിടെ സന്നിധരായ എല്ലാവരും ഒരുമിച്ച് വന്ന് അഭിവന്യ പിതാവിൻ്റെ സ്ലീബ മുത്തി അനുഗ്രഹങ്ങൾ പ്രാപിച്ച് പിതാവിൽ നിന്ന് ഈ മൊമെന്റോ സ്വീകരിക്കണം. ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും ഓരോന്നോരോന്നായി കടന്നു വന്ന് ഈ ക്രമീകരണത്തിന്റെ ഭാഗമാകണം. അഭിവന്യ പിതാവ് ഇതിലൂടെ ഓരോ കുടുംബത്തെയും ഈ ജൂബിലി പ്രമാണിച്ച് പ്രത്യേകം നൽകുന്ന തൻ്റെ അപ്പോസ്തോലിക അനുഗ്രഹങ്ങൾ നാം പ്രാപിച്ച് സ്നേഹസൂചകമായി നൽകുന്ന ഈ മൊമെന്റോ സ്വീകരിച്ച് നമ്മുടെ ജൂബിലിയുടെ ഓർമ്മയായി അതെന്നും നമ്മുടെ ഭവനങ്ങളിൽ നാം സൂക്ഷിക്കണമെന്ന് ഈ തരുണത്തിൽ ആവശ്യപ്പെടുന്നു. ഇവിടെ പേര് വിളിക്കുന്ന ക്രമത്തിൽ ഓരോ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇവിടെ സന്നിധരായ ഭാര്യ, ഭർത്താവ്, മക്കള്, അങ്ങനെ സന്നിധരായ എല്ലാവരും ഒത്തൊരുമയോടെ ഒന്നു ചേർന്ന് വേണം ഇത് സ്വീകരിക്കുവാൻ. ഈ ഇടവകയുടെ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അംഗമെന്ന് പറയുന്നത് ബഥനി മഠമാണ്. ബഥനി മഠത്തിലെ സിസ്റ്റർമാരെല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ വന്ന് ഇത് സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ഇടവകയുടെ ഭാഗമാണ് ഇച്ചിലമ്പാടിയിലുള്ള ബഥനി മഠം. മഠത്തിലെ അംഗങ്ങളായിരിക്കുന്ന നമ്മുടെ 3 സിസ്റ്റേഴ്സും ഒത്തൊരുമയോടെ ഒരുമിച്ച് വന്ന് ഇത് സ്വീകരിക്കണം. അച്ഛൻ കുഞ്ഞ് ആനജാൽ, ഇതിന് പുറകിലായി അച്ഛൻ കുഞ്ഞ് ആനജാലും കുടുംബവും കടന്നു വന്ന് പിതാവിൽ നിന്ന് ഈ മൊമെന്റോ സ്വീകരിക്കുന്നു. അതിന്റെ പുറകിലായി ആഗ്നസ് പുളിക്കലും കുടുംബവും. അച്ഛൻ കുഞ്ഞ് ആനജാൽ ഇപ്പോൾ കടന്നു വരുന്നു. അവരുടെ പുറകിലായി ആഗ്നസ് പുളിക്കലും കുടുംബവും. അതിന്റെ പുറകിലായി അനിൽ എബ്രഹാം കാനം എന്നിവര് കടന്നു വരുന്നു. ആഗ്നസ് പുളിക്കൽ ഇതിന് ശേഷം വരുന്നു. പിതാവിൽ നിന്ന് അനുഗ്രഹം മേടിച്ച് നമ്മൾ ഈ സ്നേഹസമ്മാനം സ്വീകരിക്കുന്നു. അതിനുശേഷം അനിൽ എബ്രഹാം കാനം, അതിന്റെ പുറകിൽ അനിത പ്ലാവേലിയും കുടുംബവും. അനിൽ എബ്രഹാം കാനം, അതിന്റെ പുറകിൽ അനിത പ്ലാവേലി കുടുംബം, അതിന്റെ പുറകിലായി ആന്റണി ബീജേരിയും കുടുംബവും. ഇപ്പോൾ അനിൽ കാനം കുടുംബവും നിൽക്കുന്നു. അതിനുശേഷം അനിത പ്ലാവേലിയും കുടുംബവും, അതിന്റെ പുറകിലായി ആന്റണി ബീജേരി, അതിന്റെ പുറകിൽ ആന്റണി പുതുശ്ശേരി, അതിനുശേഷം ബാബു വേലിക്കൽ, അതിന്റെ പുറകിൽ ചാക്കോ കൈപ്പനടക്ക എന്നീ ക്രമത്തിൽ നമ്മൾ പോകുന്നു. ദയവായി ശ്രദ്ധിക്കുക, ഫോട്ടോയും നമ്മൾ എടുക്കുന്നുണ്ട്. അതാത് കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും കടന്നു വരണം. ആന്റണി ബീജേരിയും കുടുംബവും, അതിന് പുറകിലായി ആന്റണി പുതുശ്ശേരി, അതിന് പുറകിലായി ബാബു വേലിക്കൽ, ചാക്കോ കൈപ്പനടക്ക, ദാനിയൽ കൈപ്പനടക്ക, ഏലിയാമ്മ കല്ലേലിൽ, തൈച്ചേരി നടരാജൻ, ഗ്രേസി ഒറ്റത്തങ്ങിൽ, ജോർജ് വർഗീസ് ഒറ്റത്തെങ്ങിൽ. ഗ്രേസി ഒറ്റത്തെങ്ങിൽ, അതിന്റെ പുറകിൽ പ്രിയപ്പെട്ട ജോർജ് വർഗീസ് ഒറ്റത്തെങ്ങിൽ, ജിജി കല്ലമ്പറമ്പിൽ, ജിംസം കല്ലമ്പറമ്പിൽ, ജോബി പൊടിപ്പാറ, ജോൺസൺ ചെരുവിള, ജോജോ പുളിക്കൽ എന്നിങ്ങനെ നിങ്ങൾ ക്രമമായി അവിടെ നിൽക്കണം. ബാബു വേലിക്കലിന് ശേഷം ഇതാ ചാക്കോ കൈപ്പനടക്ക കുടുംബവും. ചാക്കോ കൈപ്പനടക്ക കുടുംബം, ചാക്കോ കൈപ്പനടക്ക കുടുംബത്തിൽ എല്ലാവരും വന്ന് ദയവ് ചെയ്ത് നിൽക്കണം. അതിന് പുറകിൽ ഡാനിയേൽ കൈപ്പനടക്കയും കുടുംബവും, അതിന് പുറകിലായി ഏലിയാമ്മ കല്ലേലിലും കുടുംബവും, തൈച്ചേരി നടരാജനും കുടുംബവും, ഗ്രേസി ഒറ്റത്തെങ്ങിലും കുടുംബവും, ജോർജ് വർഗീസ് ഒറ്റത്തെങ്ങിൽ കുടുംബവും, ജിജി കല്ലമ്പറമ്പിൽ, ജിംസൺ കല്ലമ്പറമ്പിൽ, ജോബി പൊടിപ്പാറ, ജോൺസൺ ചെരുവിള, ജോജോ പുളിക്കൽ, ജോണിക്കുട്ടി തൈപ്പണ, ജോയി എടപ്പാറ, ജോയി കൈത്തോട്ട, ജോയി പാലക്കൽ, കുഞ്ഞിമോൾ ആലങ്ക എന്നീ ക്രമത്തിൽ ദയവ് ചെയ്ത് നിങ്ങളെ തന്നെ ക്രമപ്പെടുത്തണം. ഇപ്പോൾ ദാനിയൽ കൈപ്പനടക്കയും കുടുംബവും, അതിന് പുറകിലായി ഗ്രേസി ഒറ്റത്തെങ്ങിൽ, ഗ്രേസി ഒറ്റത്തെങ്ങിലിന് ശേഷം ജോർജ് വർഗീസ് ഒറ്റത്തെങ്ങിലും കുടുംബവും.
ഗ്രേസി ഒറ്റത്തെങ്ങിലിന് ശേഷം ജോർജ് വർഗീസ് ഒറ്റത്തെങ്ങിലും കുടുംബവും. അതിന് പുറകിലായി ജിജി കല്ലമ്പറമ്പിൽ, ജിംസൺ കല്ലമ്പറമ്പിൽ, ജോബി പൊടിപ്പാറ, ജോൺസൺ ചെരുവിള, ജോജോ പുളിക്കൽ, ജോണിക്കുട്ടി തൈപ്പണ, ജോയി എടപ്പാറ, ജോയി കൈത്തോട്ട, ജോയി പാലക്കൽ, കുഞ്ഞിമോൾ ആലങ്ക എന്നിവർ യഥാക്രമം നിൽക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. കുഞ്ഞിമോൾ ആലങ്കയ്ക്ക് ശേഷം മേരി മാതേരി, മാത്യു അലക്കി, മാത്യു പൂഴിക്കാട്ടിൽ, ഓമന കോതപ്ലാക്കൽ, ഓമന വാലേൽ, രാജു എടപ്പാറ, റെനി മേപ്പുറത്ത്, സാബു ചെരുവിള, സന്തോഷ് ബീജേരി, ഷൈല കോശി ആനജാൽ എന്നിവർ ഈ ക്രമത്തിൽ നിൽക്കണം. ഇപ്പോൾ ജിംസൺ കല്ലമ്പറമ്പിൽ, അതിനുശേഷം ജോബി പൊടിപ്പാറ. ജിംസൺ കല്ലമ്പറമ്പിലിന് ശേഷം ജോബി പൊടിപ്പാറയും കുടുംബവും. ഇല്ലെങ്കിൽ ആ ക്രമത്തിൽ അടുത്ത കുടുംബം നിൽക്കുന്നു. ഇപ്പോൾ ജോബി പൊടിപ്പാറ. എല്ലാവരും ഫോട്ടോയ്ക്കും നിൽക്കണം. പിതാവിൻ്റെ കൂടെ ഫോട്ടോയുമുണ്ട്. ജോബി പൊടിപ്പാറയ്ക്ക് ശേഷം ജോൺസൺ ചെരുവിളയും കുടുംബവും മുൻപോട്ട് കടന്നു വരണം. ജോൺസൺ ചെരുവിളയും കുടുംബവും. അതിനുശേഷം ജോജോ പുളിക്കൽ, ജോണിക്കുട്ടി തൈപ്പണ, ജോയി എടപ്പാറ, ജോയി കൈത്തോട്ട, ജോയി പാലക്കൽ, കുഞ്ഞിമോൾ ആലങ്ക, മേരി മാതേരി, മാത്യു അലക്കി, മാത്യു പൂഴിക്കാട്ടിൽ, ഓമന കോതപ്ലാക്കൽ, ഓമന വാലേൽ, രാജു എടപ്പാറ, റെനി മേപ്പുറത്ത്, സാബു ചെറുവിള, സന്തോഷ് ബീജേരി, ഷൈല കോശി ആനജാൽ എന്നീ ക്രമത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ ജോജോ പുളിക്കലും കുടുംബവും. അതിന് പുറകിലായി ജോണിക്കുട്ടി തൈപ്പണ, ജോയ് എടപ്പാറ, ജോജോ പുളിക്കലും കുടുംബവും ഇപ്പോൾ നിൽക്കുന്നതിന് ശേഷം ജോണിക്കുട്ടി തൈപ്പണ. അഭ്യുന്ന പിതാവിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുന്ന ഈ സ്നേഹോപകാരം, ഈ സ്നേഹസമ്മാനം, പിതാവിൽ നിന്ന് സ്വീകരിക്കുന്ന അപ്പോസ്തോലിക അനുഗ്രഹങ്ങൾ നമ്മുടെ ജൂബിലി പ്രമാണിച്ച് നമുക്ക് ദൈവത്തെ ഏറെ നന്ദിയോടെ സ്തുതിക്കാം. ജോണിക്കുട്ടി തൈപ്പണയ്ക്ക് ശേഷം ജോയി എടപ്പാറ, ജോയി കൈത്തോട്ട, ജോയി പാലക്കൽ, കുഞ്ഞിമോൾ ആലങ്ക. ജോയി കൈത്തോട്ട മുൻപോട്ട് കിടന്നു വരണം. ജോയി കൈത്തോട്ട. അതിന്റെ പുറകിൽ ജോയി പാലക്കൽ, അങ്ങോട്ട് നോക്ക്, ക്യാമറയിൽ നോക്ക്. ജോയി പാലക്കൽ. പുറകിലായി കുഞ്ഞിമോൾ ആലങ്ക, മേരി മാതേരി, മാത്യു അലക്കി, മാത്യു പൂഴിക്കാട്ടിൽ, ഓമന കോതപ്ലാക്കൽ, ഓമന വാലേൽ, രാജു എടപ്പാറ, റെനി മേപ്പുറത്ത്, സാബു ചെരുവിള, സന്തോഷ് ബീജേരി, ഷൈല കോശി ആനജാൽ, ഷിബു നെല്ലിമൂട്ടിൽ, ഷിജോ പൂഴിക്കാട്ടിൽ, സൂസമ്മ മാതേരി, തമ്പി കൈത്തോട്ട എന്നീ ക്രമത്തിൽ പുറകിലായി നിൽക്കണമേ എന്ന് അറിയിക്കുന്നു. മുൻപോട്ട് കടന്നു വരണം. ദൈവജയതി ക്രമത്തിൽ മുൻപോട്ട് കടന്നു വരണം. മാത്യു അലക്കി, മാത്യു പൂഴിക്കാട്ടിൽ, ഓമന കോതപ്ലാക്കിൽ,
ഇപ്പോൾ മാത്യു പൂഴിക്കാട്ടിൽ, പുറകിലായി ഓമന കോതപ്ലാക്കൽ, ഓമന വാലേൽ, രാജു എടപ്പാറ, റെനി മേപ്പുറത്ത്, സാബു ചെരുവിള, സന്തോഷ് ബീജേരി, ഷൈല കോശി ആനജാൽ, ഷിബു നെല്ലിമൂട്ടിൽ. കഴിഞ്ഞവർ ദയവ് ചെയ്ത് മറ്റുള്ളവർക്കായി അവിടെ സ്ഥലം ഒരുക്കണം. ഇപ്പോൾ ഓമന കോതപ്ലാക്കൽ, അതിന് പുറകിലായി ഓമന വാലേൽ, അതിനുശേഷം രാജു എടപ്പാറ, റെനി മേപ്പുറത്ത്, സാബു ചെരുവിള, സന്തോഷ് ബീജേരി, ഷൈല കോശി, ഷിബു, ഷിജോ പൂഴിക്കാട്ടിൽ, സൂസമ്മ മാതേരി, തമ്പി കൈത്തോട്ട, തോമസ് മുളയ്ക്കൽ, തോമസ് പുത്തൻപുര, തോമസ് പുത്തൻപുരയ്ക്കൽ, തങ്കച്ചൻ ചെരുവിള, തങ്കച്ചൻ കൈത്തോട്ട, വത്സമ്മ തൈപ്പണ, വർഗീസ് എടപ്പാറ, വർഗീസ് വാലേൽ, യോഹന്നാൻ മേപ്പുറത്ത് എന്നിവർ നിൽക്കണം. ഓമന വാലേലിന് ശേഷം രാജു എടപ്പാറ, റെനി മേപ്പുറത്ത്, രാജു എടപ്പാറ, ഇപ്പൊ റെനി മേപ്പുറത്ത്. പുറകിലായി സാബു ചെരുവിള, സാബു ചെരുവിള കുടുംബവും, പുറകിലായി സന്തോഷ് ബീജേരി, അതിന് പുറകിലായി ഷൈല കോശി ആനജാൽ, സന്തോഷ് ബീജേരി, ഷൈല കോശി ആനജാൽ. ബ്രദർ, പുറകിലായി ഷിബു നെല്ലിമൂട്ടിൽ, ഷിജോ പൂഴിക്കാട്ടിൽ, സൂസമ്മ മാതേരി, തമ്പി കൈത്തോട്ട. ഷിബു നെല്ലിമൂട്ടിൽ, ഷിജോ പൂഴിക്കാട്ടിൽ, സൂസമ്മ മാതേരി, തമ്പി കൈത്തോട്ട, തോമസ് മുളയ്ക്കൽ, തോമസ് പുത്തൻപുര, തോമസ് പുത്തൻപുരയ്ക്കൽ, തങ്കച്ചൻ ചെരുവിള, തങ്കച്ചൻ കൈത്തോട്ട, വത്സമ്മ തൈപ്പണ, വർഗീസ് എടപ്പാറ, വർഗീസ് വാലേൽ, യോഹന്നാൻ മേപ്പുറത്ത്. ബാക്കിയുള്ളവർ ദയവ് ചെയ്ത് അകത്തേക്ക് കടന്നു വരണം. ഈ പേര് വിളിച്ച പ്രകാരം ഷിജോ പൂഴിക്കാട്ടിന് ശേഷം സൂസമ്മ മാതേരി, സൂസമ്മ മാതേരി, തമ്പി കൈത്തോട്ട, തോമസ് മുളയ്ക്കൽ, തോമസ് മുളയ്ക്കൽ, തോമസ് പുത്തൻപുര, തങ്കച്ചൻ ചെരുവിള. തോമസ് മുളയ്ക്കൽ, അതിന് പുറകിൽ തോമസ് പുത്തൻപുര, തോമസ് പുത്തൻപുരയ്ക്കൽ, തങ്കച്ചൻ ചെരുവിള. ഇച്ചിരി അങ്ങോട്ട് മാറി നിൽക്കണം. കടന്നു വാ, കടന്നു വാ. തോമസ് പുത്തൻപുര, തോമസ് പുത്തൻപുരയ്ക്കൽ, തങ്കച്ചൻ ചെരുവിള, തങ്കച്ചൻ കൈത്തോട്ട, വത്സമ്മ തൈപ്പണ, വർഗീസ് എടപ്പാറ, വർഗീസ് വാലേൽ, യോഹന്നാൻ മേപ്പുറത്ത്. തങ്കച്ചൻ കൈത്തോട്ട, തങ്കച്ചൻ കൈത്തോട്ടയും കുടുംബവും, വത്സമ്മ തൈപ്പണ, വർഗീസ് എടപ്പാറ, വർഗീസ് വാലേൽ, യോഹന്നാൻ മേപ്പുറത്ത്. അടുത്തതായി വത്സമ്മ തൈപ്പണ. വർഗീസ് എടപ്പാറ, ജോയ് കൈത്തോട്ട, വർഗീസ് വാലേൽ, സെവിൻ, വർഗീസ് വാലേൽ,
യോഹന്നാൻ മേപ്പുറത്ത്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മാറി അച്ഛൻ മാറി. അപ്പച്ച ഇച്ചിരൂടെ ഇങ്ങോട്ട്, അപ്പച്ച പുറകോട്ട്. യോഹന്നാൻ മേപ്പുറത്ത്. എല്ലാ കുടുംബങ്ങളുടെയും പേര് ഇപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞു. എല്ലാ കുടുംബങ്ങളും അഭിനയ പിതാവിൽ നിന്ന് ഇത് സ്വീകരിച്ചു. പ്രിയമുള്ളവരെ, ഈ തരുണത്തിൽ നന്ദിയുടെ ഒരു വാക്ക്. ഇന്നേ ദിവസം നമ്മോടൊപ്പം ഇവിടെ ആയിരിക്കുന്ന അഭിനയ പിതാവിനെ ഏറെ നന്ദിയോടെ ഓർക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സെമിനാരി റക്ടർ അച്ഛൻ, ബദനി സന്യാസ സമൂഹത്തിൻ്റെ ജനറൽ അച്ഛൻ, ഈ ഇടവാംഗം, ഞങ്ങളുടെ ബദനി നവജ്യോതി പ്രൊവിൻസിൻ്റെ വൈസ് പ്രൊവിൻഷ്യൽ കൂടിയായിരിക്കുന്ന വർഗീസ് കൈപ്പണ്ടക്ക അച്ഛൻ, ബഹുമാനപ്പെട്ട പുലിപ്ര അച്ഛൻ, അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ, ബിജിലി അച്ഛൻ, ജെയ്സൺ അച്ഛൻ, അങ്ങനെ എല്ലാ വൈദിക സഹോദരങ്ങളുടെ നിറഞ്ഞ സാന്നിധ്യം ഇന്ന് നമ്മളിവിടെ അനുഭവിക്കുന്നു. ബഥനി മഠത്തിലെ, നിലയാടിയിലെയും നൂജിപാലത്തിലെ, ഇച്ചിലമ്പാടിയിലെയും ബഥനി മഠത്തിലെ സിസ്റ്റേഴ്സിൻ്റെ സാന്നിധ്യം ഏറെ നന്ദിയോടെ നമ്മൾ ഓർക്കുന്നു. പ്രിയമുള്ളവരെ, ഇനിയും നമ്മൾ നമ്മുടെ പൂർവികരെ അനുസ്മരിക്കുവാനായി, പൂർവികരുടെ ആശീർവാദം പ്രാപിക്കുവാനായി നമ്മൾ സിമിത്തേരിയിലേക്ക് പോകുന്നു. അതാത് കുടുംബങ്ങളുടെ പൂർവികർ നിൽക്കുന്ന, അടക്കിയിരിക്കുന്ന സ്ഥലത്ത് നിൽക്കണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സെല്ലാറിൽ അടക്കിയിരിക്കുന്നവർ ദയവ് ചെയ്ത് ഒരു സൈഡിലേക്ക് പ്രാർത്ഥനയോടെ നിൽക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് നമ്മുടെ പൂർവികരുടെ അനുഗ്രഹാശീസ്സുകൾ പ്രാപിക്കാം. ശരീരങ്ങൾ കൈക്കൊണ്ട് ഭക്തരതായി മരിച്ചോർ കരുണമേ. നല്ലോർമ്മ നിന്റെ മഹത്വമുദീ
ഞങ്ങളുടെ ദൈവമായ മിശിഹായേ, നിന്റെ ശരണത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് നിന്റെ സ്വർഗീയ വാഗ്ദാനങ്ങൾക്കായി നോക്കി പാർത്തിരിക്കുന്ന നിന്റെ ദാസന്മാരും ആരാധകരുമായവരെ നീ അരൂനമാക്കി ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി വന്നവനും ഞങ്ങളുടെ പുനരുത്ഥാനത്തിനും എന്നേക്കും ഞങ്ങളുടെ വർഗത്തിന്റെ നവീകരണത്തിനുമായി വരുവാനിരിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവേ മിശിഹാ, ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലാ സമയത്തും എന്നേക്കും സമർപ്പിക്കും. മോറൻ പ്പൻ കൃപ ചെയ്തതുപോലെ ഹല്ലേലൂയ. ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും. ജീവസ്വരമേ കവറീനും പറുദീസായിക്കായി സ്തോമൻ കാലോസ് എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിൽ നിന്ന് അനുഗ്രഹവും കരുണയും മനോണവും യാചിക്കണം. കരുണവാനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ. സ്തോത്രവും പ്രഭയും പോഴ്ചയും മാഞ്ഞുപോകാത്ത നല്ല ഉന്നതയും സദാ നേരവും ഇടപെടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. തന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ മായ്ക്കുകയും ഞങ്ങൾക്ക് വേണ്ടിയുള്ള തന്റെ ബലിയാൽ ആദാമിന്റെ സകല മക്കളെയും പുണ്യമാക്കുകയും ചെയ്ത ഉത്തമനാഥനായ കർത്താവിനെ നമുക്ക് ഓർത്ത് മഹത്വപ്പെടുത്താം. അവന് ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരി സഹോദരങ്ങളുടെയും ജാത്രക്കാരുടെയും ബന്ധുമിത്രാദികളുടെയും ഓർമ്മ കഴിക്കുന്ന ഈ സമയത്തും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുന്നവനും കബറടക്കപ്പെട്ടവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവനുമായ കർത്താവേ, ഇന്ന് ഞങ്ങൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ ആ നിന്റെ മക്കളായ ഞങ്ങളുടെ പൂർവികരുടെ ആത്മാക്കളെ നീ കാത്തുകൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ സ്നേഹിതന്മാരായ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ് എന്നിവരോട് കൂടെയും നിന്റെ തിരുവിഷ്ടം പ്രവർത്തിച്ചതിനെ കുറിച്ചുള്ള പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച സകല വിശ്വാസികളോട് കൂടെയും നിന്റെ പിതാവിന്റെ വാഴ്ത്തപ്പെട്ട ഭവനങ്ങളിൽ ഇവരെ വസിപ്പിക്കണമേ. ഇവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച് നിന്റെ വലതുഭാഗത്ത് നിർത്തണമേ. ഞങ്ങളെല്ലാവരുടെയും മേൽ നിന്റെ കരുണ ചൊരിയണമേ. ഞങ്ങൾ ഒരുമിച്ച് നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാം. ഉയരത്തിൽ നിന്നെഴുന്നള്ളി ജീവൻ ഏവർക്കും നൽകുന്നു. ഖബറുകളുള്ളിൽ നീ അവരവരോട് എഴുന്നേറ്റു ഉയരേകോ നിന്നെ സ്തുതി ചെയ്തിടുന്നു. പാർക്കുമോ എന്റെ ശരീരം ഭക്ഷി സന്നദ്ധം പാനം ചെയ്വോ പാതാളത്തിൽ പോകാനായി വീടാ എന്നും അവൻ ജീവിപ്പാൻ നങ്ങെത്തിട്ടു മരിച്ചതു ഞാൻ എന്നും കാത്ത തന്നരുളിന്നു മഹത്വം മുറിയോറാഹേ മേലെ
പാനം ചെയ്തു മൃതരായോരേ നാശം നീക്കി ജീവിപ്പേ ചടിക്കുക നിന്നെ നോക്കും ദാവരിൽ കാന്തി പാർക്കുമോ മൃതരെ ശിവേപ്പാനെഴുന്നള്ളും രാജ മുഗളകേന്മേലാഘോഷിത ആയിടുന്നു ദയവാൻമാർ തൻ മുൻകൊമ്പിൻ നാദം കേട്ടേ അങ്കിയണീഞ്ഞിരേൽപ്പാനായി പോയിടുന്നു കരുണ നിറഞ്ഞവനേ പുനരുത്ഥാനത്തിൽ നിന്നോട് സൃഷ്ടിയെ നീ പുതുതാകിടണമേ നിന്നിൽ ശരണതാ നിദ്രയിലാ നിന്നെ വരവിനു കാത്തിടും മൃതരിൽ കനിയണമേ അവരവരാഹത്തിൽ ദൈവമേ സഹാകുടയു യാക്കോബിനുടയു മഴയിൽ പാർക്കണമേ വന്നവനും വരുവോനും മൃതനുയരും സുതനെന്നു ശരീരാ മക്കൾ പാടണമേ ഭൂമി സൃഷ്ടിച്ചാർത്താവുന്നാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ ആത്മീയ ശുശ്രൂഷകളിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ ഭർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ ഭർത്താവ് നിങ്ങളെയും നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ദൈവമേ, ബലഹീനവും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നതാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കണമേ. വിഷയമാകോറോഹോ ഗാദീശോ ഓശോ വബുഗോല സുബാൻ ഞങ്ങളെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. വേണ്ട ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളെ ഉത്തരവിളിച്ചത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളെ നിനക്ക് സ്തുതി. ഞങ്ങളെ നിനക്ക് സ്തുതി. ഞങ്ങളുടെ ശരണവുമേ നേക്കും നിനക്ക് സ്തുതി. പാർക്കുമോ. രണ്ട് ലൈനുകളായി അഭിമന്യ പിതാവിന്റെ ശ്രീബാമുത്തി അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് ഇവിടെ കരുതിയിരിക്കുന്നതായിട്ടുള്ള സ്നേഹഭോജനത്തിൽ എല്ലാവരും പങ്കുചേർന്നതിനും ശേഷമേ ഭവനങ്ങളിലേക്ക് പോകാവൂ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹഭോജനത്തിന്റെ ക്രമീകരണങ്ങൾ ഒന്ന് അറിയിച്ചുകൊള്ളട്ടെ. അഭിമന്യ പിതാവിനും വൈദികർക്കും സന്യസ്തർക്കുമായിട്ട് വിശുദ്ധ മദ്ബഹായുടെ പുറകിൽ ക്രമീകരിച്ചിരിക്കുന്ന പന്തലിലായിരിക്കും ഭക്ഷണം ക്രമീകരിച്ചിരിക്കുക. അതിൽ പങ്കുചേരണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. ദൈവജനത്തിന് പ്രത്യേകമായിട്ട് ഹോളിന്റെ വശത്തായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഭക്ഷണശാലയിലായിരിക്കും ഭക്ഷണ ക്രമീകരണം എന്നും പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ. നാളത്തെ നമ്മുടെ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നതായിട്ടുള്ള എല്ലാ ദൈവജനത്തെയും നമ്മുടെ 3 മേഖലകളിലെ ദൈവജനത്തെ സ്വീകരിക്കുവാൻ തക്ക വിധത്തിൽ കൂടുതൽ യോഗ്യമായ ക്രമീകരണങ്ങൾ നടത്തുവാൻ തക്ക വിധത്തിൽ നമ്മുടെ ദേവാലയത്തിലെ ക്രമീകരണങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഈ ഇടവക ദേവാലയത്തിലെ അംഗങ്ങളും കമ്മിറ്റി അംഗങ്ങളും ഭക്ഷണത്തിന് ശേഷവും
ദേവാലയത്തിൽ തുടർന്നുകൊണ്ട് ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. നാളെ രാവിലത്തെ സമയക്രമീകരണങ്ങൾ അറിയിച്ചുകൊള്ളട്ടെ. 8:15 എല്ലാവരും തന്നെ ദേവാലയത്തിലെത്തുകയും തുടർന്ന് അഭിമന്യ പിതാക്കന്മാരെ നമ്മുടെ ഈ ഭൂമികയിലേക്ക് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്ന് ദൈവജനത്തോട് ചേർന്ന് വിശുദ്ധ ബലിയർപ്പിക്കുവാനും ദൈവത്തെ ശുശ്രൂഷിക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും അങ്ങനെ പ്രകാരം വിശുദ്ധ ബലിയിലേക്ക് സജീവമായിട്ട് പങ്കുചേരുവാനായിട്ട് നമ്മളെ തന്നെ ഒരുക്കുകയും ചെയ്യാം. കടന്നു വന്നതായിട്ടുള്ള എല്ലാ വന്യവൈദികരെയും ഏറ്റവും സ്നേഹത്തോടുകൂടി ഓർക്കുന്നു. ഇടവകയുടെ പേരുള്ള നന്ദി അഭിമന്യ പിതാവിനും അതുപോലെ തന്നെ കടന്നു വന്നിരിക്കുന്നതായിട്ടുള്ള എല്ലാ വന്യ വൈദിക സഹോദരങ്ങൾക്കും നൽകുന്നു. പ്രത്യേകമായിട്ടും ഇന്ന് ഓർക്കപ്പെടേണ്ട ഒരു വ്യക്തിത്വം ഈ ഇടവകയെ നയിക്കുകയും വികാരിയായിരുന്നുകൊണ്ട് വളരെയധികം വലിയ ദൂരത്ത് നിന്ന് ഇവിടെ ആയിരുന്നുകൊണ്ട് ഈ ഇടവകയുടെ വളർച്ചയിൽ പങ്കാളികളാവുകയും ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനായിട്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട ബാബു മൈക്കിൾ OIC അച്ഛനെ പ്രത്യേകമായിട്ട് ഇടവകയുടെ പേരുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഏവർക്കും അനുഗ്രഹീതമായിട്ടുള്ള ഒരു രാവും സന്തോഷകരവും ദൈവത്തെ സ്തുതിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രഭാതവും നേർന്നുകൊണ്ട് നമുക്ക് ഏറ്റവും സ്നേഹത്തോടു കൂടി ഇവിടെ നിന്ന് വേർപിരിയാം. ദൈവം നമ്മളേവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. കേളത്തെ ಕರಾವಳಿಯಲ್ಲಿ ಪ್ರಸಿದ್ಧವಾಗಿರುವ ಧಾರ್ಮಿಕ ಕ್ಷೇತ್ರಗಳ ಪೈಕಿ ಕಡಬ ತಾಲೂಕಿನ ಇಚ್ಲಂಪಾಡಿ ಗ್ರಾಮದ ಸೈಂಟ್ ಥಾಮಸ್ ಮಲಂಕರ ಸಿರಿಯನ್ ಕ್ಯಾಥೋಲಿಕ್ ಚರ್ಚ್ ಕೂಡ ಒಂದು. ಪ್ರವಾಸಿ ತಾಣಗಳಾದ ಧರ್ಮಸ್ಥಳ ಸುಬ್ರಹ್ಮಣ್ಯ ರಾಜ್ಯ ಹೆದ್ದಾರಿಯ ಇಚ್ಲಂಪಾಡಿಯಲ್ಲಿ ಪ್ರಕೃತಿ ರಮಣೀಯ ಸುಂದರ ಪರಿಸರದಲ್ಲಿ ಗುಂಡ್ಯ ಹೊಳೆಯ ದಡದಲ್ಲಿ ಎತ್ತರ ಪ್ರದೇಶದಲ್ಲಿ ಸೈಂಟ್ ಥಾಮಸ್ ಮಲಂಕರ ಸಿರಿಯನ್ ಕ್ಯಾಥೋಲಿಕ್ ಚರ್ಚ್ ನಿರ್ಮಾಣಗೊಂಡಿದೆ. ಚರ್ಚ್ನ ಸುತ್ತಲೂ ಹಸಿರು ಪರಿಸರ ಕಂಗೊಳಿಸ್ತಾ ಇದ್ದು ಭಕ್ತರನ್ನ ತನ್ನತ್ತ ಕೈಬೀಸಿ ಕರೆಯುವಂತಿದೆ. ಇಲ್ಲಿಗೆ ಬರುವ ಭಕ್ತರು ತಮ್ಮ ಇಷ್ಟಾರ್ಥ ಸಿದ್ಧಿಗಾಗಿ ಭಕ್ತಿಯಿಂದ ಪ್ರಾರ್ಥನೆ ಸಲ್ಲಿಸಿದಲ್ಲಿ ತಮ್ಮ ಸಂಕಷ್ಟಗಳೆಲ್ಲವೂ ನಿವಾರಣೆಯಾಗಿರುವ ಹಲವು ನಿದರ್ಶನಗಳು ಇವೆ. ಇಂತಹ ಸುಂದರ ಪರಿಸರ ಪವಾಡಗಳ ಕ್ಷೇತ್ರವಾಗಿರುವ ಸೈಂಟ್ ಥಾಮಸ್ ಮಲಂಕರ ಸಿರಿಯನ್ ಕ್ಯಾಥೋಲಿಕ್ ಚರ್ಚ್ ಈಗ ಸುವರ್ಣ ಮಹೋತ್ಸವದ ಸಂಭ್ರಮಾಚರಣೆಯಲ್ಲಿದೆ. Saint Thomas Malankara Catholic Church, Ichilampadi, in the eparchy of Puttur of the Malankara Syrian Catholic Church, is celebrating its golden jubilee this year. And on the 21st and 22nd of January 2023, we are celebrating the conclusion of this golden jubilee celebrations along with the eparchial day celebrations of the eparchy of Puttur. This parish church in Ichilampadi is really blessed in terms of vocations to priesthood and religious life, in terms of blessed families, in terms of faith-seeking faithful. His Excellency late Bishop Givargis Mar Divanasius of venerable memory, the second bishop of the Diocese of Betheri and the first bishop of the eparchy of Puttur, is the son of this parish. Other than that, we have many priests and religious sisters dedicatedly serving the Lord in various parts of India and elsewhere. For the last 1 year, this parish has taken up various initiatives to celebrate the Jubilee. From the point of the social aspect of our commitment to the church and society at large, we collected the Karunya Nidhi to help
the people, especially those suffering from medical illness, to somehow, to the extent that we can help them. Also, various kinds of help in the field of education was also done. And also, we have distributed in this year land for the landless in order to have the dream of one's own land in the nearby area of Ichilampadi. This parish is committed to social action and above all in faith in God. His Beatitude, Moran Morbicilius Cardinal Clemis, the head and father of the Syro-Malankara Catholic Church, along with His Excellency Bishop Mar Silvanus, His Excellency Bishop Mar Polycarpus, and the Bishop of the Diocese of Puttur, His Excellency Georgis Mar Macarius, along with the priests and religious of this diocese, and faithful from across this diocese, from Mangalore, from Shimoga, from Bhadravati, from different corners of this district of Dakshina Kannada, and from Udupi, will be joining us in celebration in prayer. Also, the local churches here, the Orthodox, the Jacobite, the Marthomite, the Evangelical, and various other Christian denominations in and around Ichilampadi would be joining us. And above all the people of goodwill. Our minister from this area, as well as the Congress representatives and many other political dignitaries have also assured of their support, because we are a church rooted in society, committed to human action, and above all, faith in God. God bless all of you. Hearty welcome to the Jubilee celebrations and the Diocesan Day celebration to be held at St. Thomas, Malankara Catholic Church, Ichilampadi. God bless all of you. Puttur Diocese ಅಧೀನದಲ್ಲಿ ಇರುವ ಅದು ಕೂಡ ಸುಬ್ರಹ್ಮಣ್ಯ ಧರ್ಮಸ್ಥಳ 2 ಹೈಂದವ ಪುಣ್ಯಕ್ಷೇತ್ರಗಳ ಮಧ್ಯದಲ್ಲಿ ರಾಜ್ಯ ಹೆದ್ದಾರಿಯ ಪಕ್ಕದಲ್ಲಿರುವ ಒಂದು ಸುಂದರವಾದಂಥ ಒಂದು ದೇವಾಲಯ ಸೇಂಟ್ ಥಾಮಸ್ ಮಲಂಕರ ಕ್ಯಾಥಲಿಕ್ ಚರ್ಚ್ ಇಚಿಲಂಪಾಡಿ. ಇದರದ ಒಂದು ಸುವರ್ಣ ಮಹೋತ್ಸವ ಕಾರ್ಯಕ್ರಮ 21-22 ತಾರೀಕಿಗೆ ಆಗ್ತದೆ. ಬಹಳಷ್ಟು ಸಂತೋಷದ ದಿನ. ಯಾಕೆಂತ ಹೇಳಿದರೆ ಕಳೆದ 50 ವರ್ಷದ ಕಾಲದಲ್ಲಿ ಪರಮಾತ್ಮನು ನಮಗೆ ನೀಡಿರುವ ಎಲ್ಲ ಕೃಪೆಗಳಿಗೂ ಅನುಗ್ರಹಗಳಿಗೂ ನಾವು ಈ ಸಂದರ್ಭದಲ್ಲಿ ಕೃತಜ್ಞತೆಯನ್ನು ಅರ್ಪಿಸುತ್ತೇವೆ. ಈ ಒಂದು ಚರ್ಚು ನಾನಾ ಜಾತಿ ಮತಸ್ಥರ ಒಂದು ಶಾಂತಿಯ ತೋಟವಾಗಿದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ತಪ್ಪಾಗಲಿಕ್ಕಿಲ್ಲ. ಇಲ್ಲಿ ಬಂದು ಬೇಡಿಕೊಂಡಿರುವ ಎಲ್ಲರಿಗೂ ಪರಮಾತ್ಮನ ಅನುಗ್ರಹ ನೀಡಿದೆ ಎಂದು ನಮಗೆ ಗೊತ್ತಿದೆ. ಯಾಕೆಂತ ಹೇಳಿದರೆ ಈ ಒಂದು ಚರ್ಚಿನ ಒಂದು ನಾಮದಲ್ಲಿರುವ ಸೆಂಟ್ ಥಾಮಸ್ ಹಾಗೂ ಸೆಂಟ್ ಜಾರ್ಜ್ನವರ ಮಧ್ಯಸ್ಥದಲ್ಲಿ ನಾವು ಅನೇಕ ಕಾರ್ಯಗಳನ್ನು ಬೇಡಿಕೊಂಡಿದ್ದೇವೆ. ಕಳೆದ ಕಾಲದಲ್ಲಿ ಕೃಷಿಕರಾಗ ನಾವು ಈ ಜಾಗಕ್ಕೆ ಬಂದು ಬಹಳಷ್ಟು ದುಡಿದಿದ್ದೇವೆ. ನಮ್ಮ ವಿದ್ಯಾವಂತರಲ್ಲದೆ ನಮಗೆ ಹಣದ ಕೊರತೆ ಇದ್ದು ಎಲ್ಲವನ್ನು ನೀಗಿಸಿ ಇಷ್ಟೊಂದು ಬೆಳವಣಿಗೆ ಕಾರಣ ಈ ಒಂದು ಪರಮಾತ್ಮನು. ಈ ಸಂದರ್ಭದಲ್ಲಿ ಮತ್ತೊಮ್ಮೆ ನಾನು ಆ ಪರಮಾತ್ಮನಿಗೆ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸುತ್ತೇನೆ. ನಮ್ಮ ಹಿರಿಯರು ಬಹಳಷ್ಟು ಕಷ್ಟದಲ್ಲಿ ಒಂದು 50 ವರ್ಷ ಹಿಂದೆ ಕಟ್ಟಿಯ ಈ ಒಂದು ಚರ್ಚು ಇಷ್ಟೊಂದು ಮಟ್ಟಕ್ಕೆ ಬೆಳೆದಿದೆ. ಇದಕ್ಕೆಲ್ಲ ಈ ಒಂದು ಚರ್ಚ್ ಮುಖಾಂತರ ಈ ದೇಶಕ್ಕೆ ನಮ್ಮ ರಾಜ್ಯಕ್ಕೆ ಅನುಗ್ರಹ ಆಗಲಿ, ಅದೇ ರೀತಿಯಲ್ಲಿ ನಾನಾ ಜಾತಿ ಮನಸ್ಥರ ಶಾಂತಿಯ ತೋಟವಾಗಲಿ, ಭಕ್ತರಿಗೆ ನಮ್ಮ ಕಾರುಣ್ಯ ನಿಧಿ ಎಂದು ಹೇಳಿಕೊಂಡು ನಾವು ನಮ್ಮೊಂದು ಪ್ರಾಜೆಕ್ಟ್, ಯಾಕಂತ ಹೇಳಿದರೆ ನಮಗೆ ಬಡವರಿಗೆ ಸೇವೆ ಮಾಡಬೇಕಂತ ದೃಷ್ಟಿಯಲ್ಲಿ ಈ ಒಂದು ಸುವರ್ಣ ಮಹೋತ್ಸವ ಸಂದರ್ಭದಲ್ಲಿ ಒಂದು ನಿಧಿಯನ್ನು ಸಂಗ್ರಹಣೆ ಮಾಡಿದ್ದೇವೆ. ಕಾಯಿಲೆ ಇದ್ದವರಿಗೆ ನಾವು ಅದನ್ನು ಹಂಚಿಕೊಡುವ ಅಂತ ದೃಷ್ಟಿಯಲ್ಲಿ ನಾವು ಈ ಥರ ಮಾಡಿದ್ದೇವೆ. ಅದೇ ರೀತಿಯಲ್ಲಿ ನಮಗೆ ಒಂದು ಬಡವರಿಗೆ ನಮ್ಮ ಚರ್ಚಿನ ಸ್ವಲ್ಪ ಜಾಗ ಇದ್ದದನ್ನು ಕೂಡ ಅವರು ಬಡವರಿಗೆ ನಾವು ಹಂಚಿಕೊಡುವ ದೃಷ್ಟಿಯಲ್ಲಿ ಒಂದು ಪ್ರಾಜೆಕ್ಟ್ ಕೂಡ ನಮ್ಮ ಬಿಷಪ್ರವರ ನೇತೃತ್ವದಲ್ಲಿ ಮಾಡಿದೆ ಅಂತ ಹೇಳಿದರೆ ಅದೊಂದು ಹೆಮ್ಮೆಯ ವಿಷಯ. ಯಾಕೆಂದರೆ ಎಷ್ಟೋ ಮಂದಿಯವರಿಗೆ ಒಂದು ಸಾಯಂಕಾಲ ಒಂದು ಮನೆಯಲ್ಲಿ ಮಲಗುವ ಒಂದು ಭಾಗ್ಯ ಒಂದು 5 ಮಂದಿಯರೇ ಸಿಗ್ತದೆ ಅಂತ ಹೇಳಲಿಕ್ಕೆ ಈ ಸಂದರ್ಭದಲ್ಲಿ ನಾನು ಇಷ್ಟಪಡ್ತೇನೆ. ಜನವರಿ 21 ಮತ್ತು 22ರಂದು ಇಚಿಲಂಪಾಡಿ ಸೈಂಟ್ ಥಾಮಸ್ ಮಲಂಕರ ಸಿರಿಯನ್ ಕ್ಯಾಥೋಲಿಕ್ ಚರ್ಚ್ನಲ್ಲಿ ಸುವರ್ಣ ಮಹೋತ್ಸವ ಹಾಗೂ ಪುತ್ತೂರು ಧರ್ಮ ಪ್ರಾಂತ್ಯದ ವಾರ್ಷಿಕೋತ್ಸವ ವಿಜೃಂಭಣೆಯಿಂದ ನಡೆಯಲಿದೆ. ಸುವರ್ಣ ಮಹೋತ್ಸವದ ಸವಿ ನೆನಪಿಗಾಗಿ ಹಲವು ಕಾರ್ಯಕ್ರಮಗಳು ನಡೆಯಲಿವೆ. ಮಲಂಕರ ಧರ್ಮಸಭೆಯ ಅತಿ ವಂದನೀಯ ಪರಮ ಪೂಜ್ಯ ಬೆಸಲಿಯೋಸ್ ಕಾರ್ಡಿನಲ್ ಕ್ಲೀಮಿಸ್ ಕಾಥೋಲಿಕೋಸ್ ನೂತನ ಧರ್ಮಾಧ್ಯಕ್ಷರುಗಳಾದ ಡಾಕ್ಟರ್ ಆಂಟನಿ ಮಾರ್ ಸಿಲ್ವಾನೋಸ್, ಡಾಕ್ಟರ್ ಮ್ಯಾಥ್ಯೂ ಮಾರ್ ಪೊಲಿಕಾರ್ಪಸ್ ಹಾಗೂ ಪುತ್ತೂರು ಧರ್ಮ ಪ್ರಾಂತ್ಯದ ಧರ್ಮಾಧ್ಯಕ್ಷರಾದ ಡಾಕ್ಟರ್ ಗೀವರ್ಗಿಸ್ ಮಾರ್ ಮಕಾರಿಯೋಸ್ ಸಹಿತ
ವಿವಿಧ ಚರ್ಚ್ಗಳ ಧರ್ಮಗುರುಗಳು, ಧರ್ಮ ಭಗಿನಿಯರು, ರಾಷ್ಟ್ರೀಯ ಮುಖಂಡರು ಮತ್ತು ಸಾವಿರಾರು ಭಕ್ತಾಭಿಮಾನಿಗಳು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಪಾಲ್ಗೊಳ್ಳಲಿದ್ದಾರೆ. ಸಂತ ಥೋಮಸರ ದೇವಾಲಯವು ಈ ಇಚಿಲಂಪಾಡಿ ಗ್ರಾಮದಲ್ಲಿ 1971ನೇ ಇಸವಿಯಲ್ಲಿ ಆರಂಭಗೊಂಡಿದ್ದು, ಈ ಕಳೆದ 50 ವರ್ಷಗಳ ಕಾಲ ದೊಡ್ಡ ದೇವರ ಆ ಒಂದು ಕೃಪೆ ಈ ದೇವಾಲಯದ ಜೊತೆ ಇದ್ದು, ದೇವರ ಪರಿಪಾಲನೆಯಿಂದ ಈ 50 ವರ್ಷ ಕಾಲ ಬಹಳಷ್ಟು ಉತ್ತಮ ರೀತಿಯಲ್ಲಿ ಈ ದೇವಾಲಯವು 45 ಕುಟುಂಬಗಳೊಂದಿಗೆ ಬಹಳಷ್ಟು ಒಳ್ಳೆಯ ರೀತಿಯಲ್ಲಿ ಮುನ್ನಡೆಯಲು ಸಾಧ್ಯವಾಯಿತು. ಈ ದೇವಾಲಯದ ಸುವರ್ಣ ಜೂಬಿಲಿ 50 ವರ್ಷ ಪೂರ್ಣಗೊಂಡಿರುವಂಥ ಸುವರ್ಣ ಜೂಬಿಲಿಯ ಆ ಒಂದು ದೊಡ್ಡ ಆಘೋಷವನ್ನು ಈ ಬರುವಂತಹ 2023ನೇ ಜನವರಿ 22ನೇ ತಾರೀಕಿನಂದು ಈ ಇಚಿಲಂಪಾಡಿ ಗ್ರಾಮದಲ್ಲಿ ಬಹಳಷ್ಟು ವಿಜೃಂಭಣೆಯಿಂದ ಆಚರಿಸಲು ನಿರ್ಧರಿಸಿದ್ದೇವೆ. ಜನವರಿ 22ನೇ ತಾರೀಕಿನಂದು ಆದಿತ್ಯವಾರ 8:30 ಗಂಟೆಗೆ ಸರಿಯಾಗಿ ಇಚಿಲಂಪಾಡಿಯ ಈ ಮಧ್ಯಭಾಗದಲ್ಲಿ ಸಂತ ಥೋಮಸರ ದೇವಾಲಯದಲ್ಲಿ ಸುವರ್ಣ ಜೂಬಿಲಿಯ ವಿಜೃಂಭಣೆಯ ಕಾರ್ಯಕ್ರಮವು ನಡೆಯಲಿದೆ. ಆದ್ದರಿಂದ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಕರ್ನಾಟಕ ರಾಜ್ಯದ ವಿವಿಧ ಮೂಲೆಗಳಿಂದ, ದಕ್ಷಿಣ ಕನ್ನಡದ ವಿವಿಧ ಮೂಲೆಗಳಿಂದ, ಈ ಪ್ರದೇಶದ ಎಲ್ಲ ವಿಶ್ವಾಸಿಗಳನ್ನು ನಾವು ಬಹಳಷ್ಟು ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. ಈ ಒಂದು ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ನಮ್ಮ ಧರ್ಮಪ್ರಾಂತ್ಯ ಆರಂಭಗೊಂಡಂಥ ವರ್ಷದ ಆಚರಣೆ, ಹಾಗೆ ದಿವಂಗತರಾದಂತಹ ಪುತ್ತೂರು ಧರ್ಮಪ್ರಾಂತ್ಯದ ಪ್ರಥಮ ಬಿಷಪರಾಗಿರುವಂತಹ ಗೀವರ್ಗೀಸ್ ಮಾರ್ ದಿವನ್ನಾಸಿಯೋಸ್ ಅವರ ಪುಣ್ಯಸ್ಮರಣೆ, ಹಾಗೆ ಇನ್ನು ನಮ್ಮ ಧರ್ಮಾಧ್ಯಕ್ಷರ ಜೂಬಿಲಿ, ಹೀಗೆ 3-4 ಪ್ರೋಗ್ರಾಮ್ಗಳನ್ನು ಇಟ್ಟುಕೊಂಡು ಈ ಕಾರ್ಯಕ್ರಮ ನಡೆಯಲಿದೆ. ಇದಕ್ಕೆಲ್ಲವೂ ಸಾಕ್ಷಿಗಳಾಗಲಿಕ್ಕೆ ನಿಮ್ಮೆಲ್ಲರನ್ನು ಬಹಳಷ್ಟು ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇವೆ. ದೇವರು നമ്മേവರನ್ನು അനുഗ്രഹിಸಲಿ. ധന്യവാദಗಳು. ഇത്രയും സ്നേഹം നിറഞ്ഞവരെ, ഞങ്ങളുടെ ഇടവകയുടെ സെൻറ് തോമസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിൻ്റെ ജൂബിലിയാണ്. 50-ാം വർഷം കഴിഞ്ഞതിൻ്റെ ജൂബിലിയാണ്. ആ ജൂബിലിയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ വാവ തിരുമേനിയാണ് ഞങ്ങളുടെ ജൂബിലിക്ക് 21-22 എല്ലാ പരിപാടിക്ക് ആഘോഷങ്ങൾക്ക് നേതൃത്വം കുറിക്കുന്നത്. എല്ലാ ജനങ്ങളും ഭക്തജനങ്ങളും വന്ന് ഇതിലേക്ക് വന്ന് അനുഗ്രഹിക്കണമെന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു. അതേപോലെ ഞങ്ങളുടെ മുൻകാലങ്ങളിൽ ഞങ്ങളുടെ ഇടവകയിൽ നയിച്ച എല്ലാ വികാരിമാർക്കും, എല്ലാ സിസ്റ്റേഴ്സിനും, ഞങ്ങളുടെ എല്ലാ മൺമറഞ്ഞു പോയ എല്ലാ ഞങ്ങളുടെ പൂർവികർക്കും വേണ്ടി നന്ദി അർപ്പിക്കുന്നു. അവരെ സ്നേഹത്തോട് ഞങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ಜನವರಿ 21ರಂದು ಸಂಜೆ 5 ಗಂಟೆಗೆ ಪುತ್ತೂರು ಧರ್ಮ ಪ್ರಾಂತ್ಯದ ಧರ್ಮಾಧ್ಯಕ್ಷರಾದ ಡಾಕ್ಟರ್ ಗೀವರ್ಗೀಸ್ ಮಾರ್ ಮಕಾರಿಯೋಸ್ ಅವರು ಇಚ್ಲಂಪಾಡಿ ಗ್ರಾಮದ ತೈಪನ ಎಂಬಲ್ಲಿ ಪುತ್ತೂರು ತಾಲೂಕು ಪಂಚಾಯತ್ನ ಮಾಜಿ ಅಧ್ಯಕ್ಷೆ ಕೆಟಿ ವಲ್ಸಮ್ಮ ಅವರ ಜಮೀನಿನಲ್ಲಿ ಚರ್ಚ್ಗೆ ದಾನವಾಗಿ ಅವರ ಕುಟುಂಬದವರು ನಿರ್ಮಾಣ ಮಾಡಿದ ಸೈಂಟ್ ಜಾರ್ಜರ ಶಿಲುಬೆ ಗೋಪುರದ ಪವಿತ್ರೀಕರಣ ವಿಧಿವಿಧಾನ ನೆರವೇರಿಸಲಿದ್ದಾರೆ. ನಂತರ ಚರ್ಚ್ನ ಮುಂಭಾಗದಲ್ಲಿ ಹೊಸದಾಗಿ ನಿರ್ಮಾಣಗೊಂಡ ಧ್ವಜಸ್ತಂಭ, ಪ್ರವೇಶ ದ್ವಾರದ ಉದ್ಘಾಟನೆ ನಡೆಯಲಿದೆ. ಇದೇ ಬರುವ 21 ತಾರೀಕು ಸಂತ ಥೋಮಸ್ ಮಲಂಕರ ಕ್ಯಾಥಲಿಕ್ ಚರ್ಚ್ ಇಚಿಲಂಪಾಡಿ ಇದರ ಸುವರ್ಣ ಮಹೋತ್ಸವ ಅಂದು ಈ ಒಂದು ಸಂತ ಜಾರ್ಜರ ಒಂದು ಗುಡಿಯನ್ನು ನಮ್ಮ ಕುಟುಂಬದ ಪರವಾಗಿ ನಾವು ಚರ್ಚಿಗೆ ಕಾಣಿಕೆಯಾಗಿ ನೀಡಲಿದ್ದೇವೆ. ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ 21ನೇ ತಾರೀಕು ನಮ್ಮ ಪರಮಪೂಜ್ಯರಾದ ಬಿಷಪರು ಇದನ್ನು ಉದ್ಘಾಟನೆಗೊಳಿಸಿ ಇದನ್ನು ನಮ್ಮ ಕುಟುಂಬದ ಪರವಾಗಿ ಚರ್ಚಿಗೆ ಹಸ್ತಾಂತರ ಮಾಡಲಿದ್ದೇವೆ. ಹಿರಿಯರು ಹರಕೆಯಾಗಿ ಮುಂಚೆನೇ ಹೇಳಿದರು, ಹಾಗೆ ನಾವು ಅದನ್ನು ಈಡೇರಿಸಬೇಕಂತ ಹೇಳಿಬಿಟ್ಟು ಈ ಒಂದು ಸುವರ್ಣ ಮಹೋತ್ಸವದಂದು ಇದನ್ನು ಹಸ್ತಾಂತರ ಮಾಡ್ತೇವೆ. ಇದು 1500 ಸ್ಕ್ವೇರ್ ಫೀಟ್ ಜಾಗವನ್ನು ಹಾಗೂ ಇದನ್ನು ಕನ್ಸ್ಟ್ರಕ್ಷನ್ ಮಾಡಿ ಚರ್ಚಿಗೆ ಹಸ್ತಾಂತರ ಮಾಡ್ತೇವೆ ಅದೇ ದಿನದಂದು. ಬಳಿಕ ಚರ್ಚ್ನಲ್ಲಿ ಸಂಧ್ಯಾ ಪ್ರಾರ್ಥನೆ, ಗತಿಸಿದ ಪೂರ್ವಜರ ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಕೋರಿ ಪ್ರಾರ್ಥನೆ ನೆರವೇರಲಿದೆ. ಜನವರಿ 22ರಂದು ಬೆಳಗ್ಗೆ 8:30ಕ್ಕೆ ಅತಿ ವಂದನೀಯ ಬೆಸಲಿಯೋಸ್ ಕ್ಲೀಮಿಸ್ ಕ್ಯಾಥೋಲಿಕೋಸ್ ಇವರ ನೇತೃತ್ವದಲ್ಲಿ ಚರ್ಚ್ನಲ್ಲಿ ವಿವಿಧ ಕಾರ್ಯಕ್ರಮಗಳು ನಡೆಯಲಿವೆ. ದಿವ್ಯ ಬಲಿಪೂಜೆ, ಅಗಲಿದ ಬಿಷಪ್ ಮಾರೋನ್ ಮಾರ್ ಸಿರಿಲ್ ಬೆಸಲಿಯೋಸ್ ಕ್ಯಾಥೋಲಿಕೋಸ್ ಹಾಗೂ ಪುತ್ತೂರು ಧರ್ಮ ಪ್ರಾಂತ್ಯದ ಪ್ರಥಮ ಧರ್ಮಾಧ್ಯಕ್ಷರಾದ ಅತಿ ವಂದನೀಯ ಡಾಕ್ಟರ್ ಗೀವರ್ಗೀಸ್ ಮಾರ್ ದಿವನ್ನಾಸಿಯೋಸ್ ಅವರ ಆತ್ಮಕ್ಕೆ ಶಾಂತಿ ಕೋರಿ ಪ್ರಾರ್ಥನೆ ನಡೆಯಲಿದೆ. ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ. ಪ್ರಿಯರೇ, ಇಚಿಲಂಪಾಡಿ ಸೈಂಟ್ ಥೋಮಸ್ ಮಲಂಕರ ಕ್ಯಾಥೋಲಿಕ್ ಚರ್ಚ್ ಈ ದೇವಾಲಯವು ಸ್ಥಾಪನೆಗೊಂಡು ಸುಮಾರು 50 ವರ್ಷಗಳನ್ನು ಪೂರ್ಣಗೊಳಿಸುವಂಥ ಈ ಸಂದರ್ಭದಲ್ಲಿ
ನಮ್ಮ ಚರ್ಚಿನ ಮೇಲಧಿಕಾರಿಗಳು, ವಂದನೀಯ ಕ್ಲೀಮಿಸ್ ಬಿಷಪರ ಜೊತೆ ನಮ್ಮ ಎಲ್ಲ ಧರ್ಮಗುರುಗಳು, ಎಲ್ಲ ಬಿಷಪರುಗಳು ಸೇರಿ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಗಮಿಸಲಿದ್ದಾರೆ. ಹಾಗೆ ನಮ್ಮ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಈ ಊರಿನ ಸಮಸ್ತ ಜನರನ್ನು, ಜಾತಿ ಮತ ಭೇದವೆನ್ನದೆ ಸಮಸ್ತ ಜನರನ್ನು ಅತ್ಯಂತ ಪ್ರೀತಿಪೂರ್ವಕವಾಗಿ ಈ ಒಂದು ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಆಮಂತ್ರಿಸ್ತಾ ಇದ್ದೇನೆ. ತದನಂತರ ನಡೆಯುವ ಸಭಾ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಕಾರುಣ್ಯ ನಿಧಿ ಎಂಬ ಚಾರಿಟಿ ಫಂಡ್ ನ ಉದ್ಘಾಟನೆ ನಡೆಯಲಿದ್ದು, ಜೊತೆಗೆ ಹಲವು ಸೇವಾ ಚಟುವಟಿಕೆಗಳು ನಡೆಯಲಿವೆ. ಈ ಮೂಲಕ ಅಭೂತಪೂರ್ವವಾದ ಕಾರ್ಯಕ್ರಮವೊಂದಕ್ಕೆ ಇಚಿಲಂಪಾಡಿಯ ಸೈಂಟ್ ಥಾಮಸ್ ಮಲಂಕರ ಸಿರಿಯನ್ ಕ್ಯಾಥೋಲಿಕ್ ಚರ್ಚ್ ಸಾಕ್ಷಿಯಾಗಲಿದೆ. ಕ್ಯಾಮರಾ ಪರ್ಸನ್ ಧನುಷ್ ಜೊತೆಗೆ ಹರೀಶ್ ಬಾರಿಂಜಾ, ಸುದ್ದಿ ನ್ಯೂಸ್, ಇಚಿಲಂಪಾಡಿ. सपने मेरे സുറിയാനി കത്തോലിക്ക സഭ പുത്തൂർ ഭദ്രാസനത്തിലൂടെ ഈ ഇച്ചിലമ്പാടി വിശുദ്ധ തോമാശ്ലീഹയുടെ ദേവാലയത്തിൻ്റെ വിശ്വാസ കൂട്ടായ്മയിലൂടെ ഈ ദൈവിക സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്തുന്ന ആ വലിയ ദൈവ പദ്ധതിയിൽ ഉൾച്ചേരുമ്പോൾ ഇന്ന് ഈ കുരിശടി പ്രത്യേകമായി ദൈവസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുകയാണ്. ഈ പ്രദേശത്തിന് മുഴുവനും ദൈവിക അനുഗ്രഹങ്ങൾ നൽകുന്ന ഒരു വലിയ അടയാളമായി, ദൈവസാന്നിധ്യമായി, പ്രത്യേകിച്ച് തൻ്റെ ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൻ്റെ ആ പരിമളത്തെ എത്രമാത്രം തൻ്റെ രക്തം ചിന്തി തന്നെ നെഞ്ചിലേറ്റി എന്ന് ലോകത്തോടും വിശ്വാസ കൂട്ടായ്മയോടും പ്രഖ്യാപിച്ച സഹതായുടെ ആ ഒരു മാധ്യസ്ഥം നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയും വത്സമയും കുടുംബത്തെയും പ്രത്യേകമായ ഈ ഒരു ഉദ്യമത്തിന് അവരെ പ്രേരിപ്പിച്ച ആ ദൈവിക മനോഭാവം, അനുഗ്രഹം കൂടുതൽ അനുഗ്രഹപ്രദമായി അവരുടെ ജീവിതത്തിൽ നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് ഇത് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. തന്റെ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഓശാന. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, നീ പരിശുദ്ധനാവുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാവുന്നു. ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാവുന്നു, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും പ്രാർത്ഥനകളും കൈകൊണ്ട്
ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നിനക്ക് സ്തുതി. സൃഷ്ടാവേ നിനക്ക് സ്തുതി. പാപികളാടിയാരോട് കരുണ ചെയ്യുന്ന രാജാവേ നിനക്ക് സ്തുതി. പാർക്കുമോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, പരിശുദ്ധമാകണമേ. എന്റെ രാജ്യം വരണമേ. സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പോൾ ഞങ്ങളുടെ ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടപ്പാപോളം ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ. പിന്നെയോ ദുഷ്ടനെ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. വാഴ്ത്തപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ബലഹീനന്മാരും പാപികളുമായ ഞങ്ങളുടെ ദൈവം തമ്പുരാനെ കൃപയോടെ ഇറങ്ങിയ വസിച്ചതിനാൽ സീനായി മലയിലും സമീപ പ്രദേശങ്ങളിലും നിന്റെ മഹാസാന്നിധ്യത്താൽ നീ വിശദീകരിച്ചുവല്ലോ. ഹോറേബ് പർവ്വതത്തിൽ മുള്ളോട്ട്പറപ്പിൽ നീ പ്രത്യക്ഷനായി. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാകിയാൽ കാൽ നിന്ന് നിന്റെ ചെരുപ്പ് നീക്കിക്കളയുക എന്ന് മോശയോട് കൽപ്പിച്ചവനെ, വിശുദ്ധിയോടും ഹൃദയപരമാർത്ഥതയോടും കൂടി നിന്റെ സന്നദ്ധയിൽ വ്യാപരിക്കുവാൻ അടിയങ്ങളെ യോഗ്യരാക്കണമേ. മാതൃഗർഭത്തിൽ ആയിരിക്കുമ്പോൾ തന്നെ നിന്റെ സാന്നിധ്യത്താൽ ശിശുവായ സ്നാപകയോവനെ ആനന്ദിപ്പിച്ചവൻ നീയാകുന്നു. നിന്റെ ഉൾവിശ്വാസയുടെ മധ്യസ്ഥതയാൽ സ്ഥാപിതമാകുന്ന ഈ കുരിശടിയെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഇവിടെ കടന്നു വരുന്ന എല്ലാ വിശ്വാസികളെയും നാനാ മതസ്ഥരെയും ആശ്വാസവും പ്രതീക്ഷയും നൽകുവാൻ തക്കവണ്ണം നിന്റെ കൃപ ഇതിലൂടെ അരുളണമേ. ഈ കുരിശടി നിന്റെ സാന്നിധ്യം ആവർത്തിക്കുകയും വിജയപ്രദമായ നിന്റെ ശ്ലീബായാൽ സാത്താനെയും സകല ദുഷ്ടാശക്തികളെയും തോൽപ്പിക്കുകയും ചെയ്യുമാറാകണമേ. ശാരീരിക നേത്രങ്ങൾ കൊണ്ട് ദർശിച്ച് മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും അറിയുകയും വിശുദ്ധരുടെ സൽകൃത്യങ്ങളെയും വിശുദ്ധിയെയും അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം അവരുടെ പ്രതിച്ഛായകളെയും രൂപങ്ങളെയും നിർമ്മിക്കപ്പെടുന്നതിന് നിരോധിച്ചിട്ടുള്ളതിനായ മിശിഹാ തമ്പുരാനെ, നിന്റെ വിളി കേട്ട് നിന്റെ കാലടികളെ പിന്തുടർന്ന് നിന്നെ ഒരുമിച്ച വിശുദ്ധ ഗീവർഗീസയുടെ ഈ കുരിശടിയെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. ഈ കുരിശടിയിൽ വണങ്ങുന്ന ബഹുമാനിക്കുന്ന എല്ലാവർക്കും ഭൗമിക ജീവിതകാലത്ത് സമൃദ്ധമായി നിന്റെ കൃപയും വാഴ്വും ലഭിക്കുവാനിടയാക്കണമേ. മോറൻ വാലോകാൽമേ ಗುರುವರು ತಾಳೆಯ ಮರದಂತೆ ಹಾಲೆಲೂಯ್ಯ ಬೆಳೆಯುವನು ಲೆಬನೋನಿನ ತುರಾಯಿ ಮರದಂತೆ. ಅವರು ಚಿಗುರಿ ಬೆಳೆಯುವರು ಹಾಲೆಲೂಯ್ಯ. ವೃದ್ಧಿಸುವುದವರಾನಂದಾರೋಗ್ಯ ಬಾರಕ್ಯುಮೋ ಶುಭಹೂಲ ಬೋಲಬ್ರೂವಲ್ ರೂಕಾದೀಶೋ ಸಾದೃಶದಲ್ಲೇ ಮಾರ್ತು ಮಾಸ್ಲಿಹೋ ಪರದಲ್ಲಿರುವಂತೆ ತವ ಸ್ಮರಣೆ ಲಭಿಸಲಿ ನಿನ್ನ ಪ್ರಾರ್ಥನೆಯು ಸ್ಮರಣೆಯ ಸ್ಮರಿಸಿದವರಿಗೆ സമൻകാലോ മനോണവും യാചിക്കണം. സ്തുതി സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ നേരവും ഇടപെടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. പാലിക്കുമ്പോൾ തന്റെ ഭക്തന്മാരുടെ ആത്മാക്കളിൽ വസിക്കുന്ന പരിശുദ്ധനായ ഏകപിതാവിനും വിശുദ്ധന്മാരുടെ അസ്ഥികളിൽ അധിവസിക്കുന്ന വന്യനായ ആരാധനയും യോഗ്യമാകുന്നു. വർഗമോദശുമാരെയും സ്ത്രീയന്മാരെയും രക്തസാക്ഷികളെയും വിശ്വാസ സാക്ഷികളെയും സ്തുതിക്കുവാനും ആത്മീയ കീർത്തനങ്ങളാൽ പുകഴ്ത്തുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
എളിയ വാക്കുകൾക്കോ പാപച്ചേറ്റിനോ ചേറ്റിൽ മുഴുകിയ മനസ്സിനോ സുരക്ഷ ഭണ്ഡാരത്തിന്മേൽ അധികാരികളുമായവർ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ അവർ നമുക്ക് വേണ്ടി കടങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും കർത്താവിനോട് യാചിക്കട്ടെ. വിശ്വാസികളായ പരേതർക്ക് ആശ്വാസം പകർന്ന് പ്രാപിച്ചു തരുവാനും അവരുടെ പക്കൽ നമുക്ക് മുട്ടിപ്പായി അപേക്ഷിക്കാം. അവരെ കിരീടം അണിയിക്കുന്ന പിതാവിനും അവർ ഹോശു വബുകബുൽ സുബാൻ ലവൽമീൻ ദൈവങ്ങളുടെ പരിഹാരവും പാപങ്ങളുടെ മോചനവും രണ്ടു ലോകങ്ങളും നീക്കുന്ന പ്രാപിക്കുമാറാകട്ടെ. പവിത്രാത്മാനു ശ്രേഷ്ഠ പ്രാർത്ഥന നീടു കൃപയാ ഞങ്ങൾ അർപ്പിക്കുന്ന ഈ സുഗന്ധധൂപം നീ സ്വീകരിക്കണമേ. ഇപ്പോൾ നിന്റെ കരുണയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നത് എന്തെന്നാൽ വിശുദ്ധ ഗീവറീസയുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് വിശ്വാസത്തിന്റെ വളർച്ചയും നിർമ്മലമായ ജീവിത സാക്ഷ്യവും നൽകണമേ. രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് സ്വസ്ഥതയും വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും ചിതറിപ്പോയവർക്ക് വഴിതെറ്റിപ്പോയവർക്കും തിരിച്ചുവരവും നൽകണമേ. ഇതിൽ നിന്ന് എല്ലാവിധ ഷണ്ടകളെയും പ്രതികൂല തർക്കങ്ങളെയും നീക്കിക്കളയണമേ. സത്യവിശ്വാസികളായ എല്ലാ മരിച്ചുപോയവർക്ക് ഈ കുരിശിയുടെ ശുദ്ധീകരണത്തിനും തെളിപ്പിനുമായി വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഈ ജലം ആശ്വദിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ദൈവമായ മിശിഹാതമ്പുരാനേ, നിന്റെ മാതാവായ പരിശുദ്ധ നാമത്തിൽ ഈ കുരിശടി പണിത് ഉറപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഗീവർഗീസോദായുടെയും സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ ഞങ്ങളെയും ഈ കുരിശടിയും നീ വാഴ്ത്തി അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ പിതാവിനോടും പരിശുദ്ധ റൂഹായോടും കൂടെ നീ നിത്യം വാഴ്ത്തപ്പെട്ടവനാകുന്നു. സമയമീതല്ലോ മോർഗി വരുകി സഹദാ ഇമ്പമെഴു നീ പാട്ടിൽ ശ്രദ്ധിച്ചിടും നിൻ ആടുകളെ മോശേ പുത്ര കൈവാഴ്ത്തേണം പാർക്കുമോ മോർഗി വരുകി സഹദാ നിന്നോർമ്മയെ ബഹുമാനിച്ച സുധനം സ്തോത്രം നിന്നെ മൂടി ചൂടിക്കുന്ന റൂഹാവന്യൻ നിൻ പ്രാർത്ഥന കൃപയേറ്റട്ടെ ഞങ്ങൾക്കെന്നും മുറിയോറാഹെ മലൈനുവാദാരേ പരിശുദ്ധന്മാരെ നിങ്ങൾ വർത്തിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ കൊടികളെയും മായ്ച്ചിടാം. ഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ഈ
കുരിശടിയുടെ ഭൂതാശയിൽ സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പുത്രനും പരിശുദ്ധ റുഹായുമായ ദൈവമേ, ബലഹീനവും കുറ്റമുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടയുമാക്കി തീർക്കണമേ. വിഷയമാബോറൂഹോ കാദേശോ ഓശോ ബബകുല സുബാലവൽ മീൻ ഉറേലായിസോ കർത്താവിനാൽ സ്നേഹമുള്ളവരെ, ഏവരെയും പ്രത്യേകം ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ശ്രീമതി വർഗീസ് തൈപ്പണേനെ, വത്സമ്മ തൈപ്പണേനെ നന്ദിയോടെ ഓർക്കുന്നു. ആ പ്രിയപ്പെട്ട സഹോദരിയും കുടുംബവും അവരുടെ ഒരു നിയോഗമെന്നോണം ഈ സ്ഥലം ദേവാലയത്തെ നൽകുകയും അവരുടെ അധ്വാനത്തിന്റെ വലിയൊരു പങ്ക് ഇതിന്റെ നിർമ്മിതിയിലേക്കായി അവർ കാഴ്ചവെക്കുകയും ചെയ്തു. തീർച്ചയായും ഇത് ഈ പ്രദേശത്ത് വർഗീസ് സഹദായുടെ മാധ്യസ്ഥത്തിന് കാരണമാവട്ടെ. ഇടവകയുടെ പേരിൽ പ്രത്യേകമാം വിധം ആ കുടുംബത്തെ നന്ദിയോടെ ഓർക്കുന്നു. ഇവിടുന്ന് കടന്നു വന്ന എല്ലാ